ബുദ്ധവന്ദനം. സന്തോഷമായിരിക്കുന്നോ? റാം ഉണ്ണികൃഷ്ണൻ ബ്രദർ, പ്രൈസ് ലോർഡ്. സന്തോഷമായിരിക്കുന്നല്ലോ. ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയ. ഹോളിലായിരിക്കുന്ന പ്രൈസ് ലോർഡ്, പ്രൈസ് ലോർഡ്. ഹോളിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങൾ, രാവിലെ എഴുന്നേറ്റ് ഡെയിലി ബ്രെഡ് ഒക്കെ കിട്ടിയോ? കട്ടൻ ചായ കുടിച്ചോ? ഞാൻ കട്ടൻ ചായ കുടിക്കുക. ഇവിടെ ഇപ്പൊ 6 മണി കഴിഞ്ഞു. അവിടെ ഇപ്പൊ 7:40 7:40. ഏറ്റവും മനോഹരമായ ഒരു പ്രഭാതം സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകി. അധിക പ്രഭാതങ്ങളൊന്നും കാണുവാനായിട്ട് നമ്മളിവിടെ ഉണ്ടായില്ല. വി ആർ അണ്ടർ ടെസ്റ്റ്. നാം ജീവിക്കാൻ യോഗ്യതയുള്ളവരാണോ എന്ന് നമ്മളെ പരിശോധിക്കുന്ന ടെസ്റ്റാണ്, ഒരു എക്സാം ആണ്. വി ആർ അണ്ടർ ടെസ്റ്റ്. ഈ ഒരു തിരിച്ചറിവില്ലാതെ നാം പോകുന്നത് വളരെ അപകടം. ഹല്ലേലൂയ. നമ്മളെ വാച്ച് ചെയ്യുവാൻ ആത്മമണ്ഡലത്തിൽ നമ്മൾ ഭൗതിക മണ്ഡലത്തിൽ പോലീസ് എന്ന് പറയാറില്ല. നമ്മൾ ട്രാഫിക് പോലീസ് നമ്മൾ വാച്ച് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ റെഗുലർ പോലീസ് നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ വാച്ച് ചെയ്യാറുണ്ട്. ക്യാമറാസ് വാച്ച് ചെയ്യുന്നു. ഇതേപോലെ തന്നെ പുറത്തെ പോലീസ് അല്ല, അകത്തെ പോലീസ്. അത് 2 സെക്ഷൻ ഉണ്ട്. നമുക്കറിയാം കാഷ്വാലിറ്റീസ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ നമുക്ക് കഴിയും. Father, we thank you. ഡെയിലി ബ്രെഡ് അവിടെ ദിവസവും എടുക്കുന്നുണ്ടല്ലോ ദൈവത്തിന്റെ ദാസന്മാർ രാവിലെ. അതിന്റെ ഉദ്ദേശം അവർ പറഞ്ഞു കാണും. കാരണം അകത്ത് ജീവിക്കാനായി നമുക്കറിയില്ല, നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുമില്ല, പഠിപ്പിക്കുന്നുമില്ല. എന്നാൽ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, മനുഷ്യൻ പുറമേയുള്ള അപ്പം, അതായത് നമ്മളെ സംബന്ധിച്ച് ഇഡ്ഡലി, പുട്ട്, അല്ലെ, അതൊക്കെയാണല്ലോ ധ്യാനേന്ദ്രത്തിലെ പുട്ട്. ഇങ്ങനെയുള്ള ചോറ്, ഇങ്ങനെയുള്ള ഭക്ഷണം കൊണ്ട് മാത്രമല്ല, അത് പുറത്തെ ഫുഡാണ്. അകത്ത് ഫുഡുണ്ട്. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടും അവൻ ജീവിക്കുന്നു എന്ന് നിങ്ങളെ ഒന്ന് ഗ്രഹിപ്പിക്കേണ്ടതിന് ഡിട്രോണമി, ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിലൊരു വാക്യമാണ്. അത് യേശുക്രിസ്തു പുതിയ ഉടമ്പടിയിൽ കോട്ട് ചെയ്ത് പിശാചോട് പറയുന്നുണ്ട് ഈ സംഭവം. നിങ്ങളെ ഇതൊന്നും മനസ്സിലാക്കിക്കാൻ. അപ്പൊ നമുക്കിത് അറിയില്ല. ഇന്നത്തെ നിങ്ങളെ ഇതൊന്നും മനസ്സിലാക്കിക്കാൻ ആണ് നിങ്ങളെ താഴ്ചയിലൂടെ നടത്തുന്നത്, നിങ്ങൾക്ക് വിശപ്പ് തരുന്നത്. അപ്പൊ ഒരു നല്ലൊരു കാര്യമുണ്ട്. ഇത് പെട്ടെന്ന് പഠിച്ചാൽ ഇങ്ങനെ വിശപ്പിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ താഴ്ത്തേണ്ട ആവശ്യമുണ്ടോ?
നല്ല സ്റ്റുഡൻ്റായി പെട്ടെന്ന് പഠിക്കും. ആവർത്തനം 8-ാം അധ്യായം അതിന്റെ 2-3 വാക്യങ്ങളൊന്ന് വായിച്ച് അതൊന്ന് തൊട്ടിട്ട് നമുക്ക് നമ്മുടെ റെഗുലർ ക്ലാസ്സിലേക്ക് പോകാം. ഹല്ലേലൂയ. നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അറിവാനുമായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധം ഒക്കെയും നീ ഓർക്കണം. യഹോവ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്ന എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിനും നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. ശ്രദ്ധിച്ച പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ പിതാക്കന്മാർക്കും അറിയാത്ത ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ദൈവം നമ്മളെ വിശപ്പിക്കുന്നു, ദൈവം നമ്മളെ താഴ്ത്തുന്നു. അപ്പൊ പെട്ടെന്ന് നല്ല സ്റ്റുഡൻസ് ആയിട്ട് ഇതങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ഈ താഴ്ത്തന്റെയും വിശപ്പിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പെട്ടെന്ന് പഠിക്കുക. അതിനുവേണ്ടിയാണ് അവിടെ രാവിലെ നിങ്ങളെ 4:15 4:30 എഴുന്നേൽപ്പിച്ച് 5 മണിക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ആ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്ന ആ ഒരു പ്രാക്ടീസിന് വേണ്ടി നിങ്ങളെ അവിടെ കൂട്ടി വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ പെട്ടെന്ന് മനസ്സിലാക്കണം, എനിക്ക് ഈ ഭൂമിയിൽ കാണുന്ന ഒരു പുറത്തെ ജീവിതം മാത്രമല്ല ഉള്ളത്, എനിക്കൊരു ഇന്നർ ലൈഫ് ഉണ്ട്. അകത്തും പുറത്തും ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു വൃക്ഷത്തെ പോലെയാണ് എൻ്റെ ജീവിതം. ഒരു ഉപമയാണ്. ഒരു വൃക്ഷത്തിന് ആരും കാണാത്ത മണ്ണിന്റെ അടിയിൽ വേരിന്റെ ഭാഗത്തൊരു ജീവിതമുണ്ട്. അപ്പോൾ തന്നെ വൃക്ഷത്തിന് ആളുകൾ കാണുന്ന മണ്ണിന്റെ മുകളിൽ ഒരു ജീവിതമുണ്ട്. ഇതേപോലെയാണ് നമ്മൾ. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കുന്നതാണ്. മനസ്സിലായോ? അകത്ത് ആരും കാണാത്തൊരു ജീവിതം ദൈവത്തോടു കൂടെ ആത്മമണ്ഡലത്തിൽ. അപ്പോൾ തന്നെ പുറത്ത് മനുഷ്യർ കാണുന്ന ആ ജീവിതത്തെ വെളിപ്പെടുത്തുന്ന മറ്റൊരു ജീവിതം. അത് മാത്രമേ നമുക്ക് അറിയുള്ളൂ, പുറത്തെ ജീവിതം. അവിടെയാണ് നാം ചോറ്, പുട്ട്, ഇഡ്ഡലി, ചപ്പാത്തി ഒക്കെ കഴിക്കുന്നത്. ആ ശരീരം കഴിച്ച് മരിച്ചു പോകും. എന്നാൽ അകത്തുനിന്ന് ദൈവം തരുന്ന ആ ഭക്ഷണം, അത് ഇപ്പോ നാം കഴിക്കുന്ന, പലരും ചിന്തിക്കുന്ന ബൈബിളിൽ നിന്ന് ഞാൻ ബൈബിൾ വായിക്കാറുണ്ടല്ലോ. എന്റെ കുഞ്ഞുങ്ങളെ, ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. ഈ വചനങ്ങൾ നമ്മുടെ ചിന്തകൾക്ക് മാറ്റം തരും. പക്ഷെ നമുക്ക് ജീവൻ തരണമെങ്കിൽ, യഥാർത്ഥത്തിൽ നമുക്ക് നിത്യജീവനെ കിട്ടുന്നതെങ്കിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനമാണ് സ്വീകരിക്കുന്നത്. എഴുതപ്പെട്ട വചനമല്ല. എഴുതപ്പെട്ട വചനം നമ്മൾ വായിച്ച് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അത് നമ്മളെ സഹായിക്കും. എന്തിനാണെന്നറിയാമോ? ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം നമുക്ക് കിട്ടാൻ വേണ്ടി. ദൈവത്തിന്റെ വായിൽ നിന്ന് കിട്ടുന്ന വചനം ലൈവാണ്. എഴുതപ്പെട്ട വചനം എന്ന് പറയുന്നത് അമ്മ നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച വചനം പോലെയാ, ഫ്രിഡ്ജിൽ വെച്ച കറി പോലെയാ, ചോറ് പോലെയാ. അപ്പോ ഇത് പ്രിയ സഹോദരങ്ങൾ, പ്രിയ മക്കൾ മനസ്സിലാക്കിയിട്ട് ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഇതാണ്. യേശുക്രിസ്തു പറയുന്നേ, ഈ വചനങ്ങളെ, പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോ ഈ വചനങ്ങളെ വായിച്ച് ചെയ്യുന്നവനല്ല, ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നു. വായിച്ച് ചെയ്യുന്നത് പുസ്തകത്തിൽ എഴുതിയതാണ്, ബൈബിളിലുള്ളതാണ്. കേട്ട് ചെയ്യുന്നത് ലൈവായിട്ട് ദൈവം പറയുന്നത്. അങ്ങനെ ലൈവായിട്ട് ദൈവം പറയുന്ന വാക്കുകളെ കേൾക്കാൻ നിങ്ങളെ ഒരുക്കുന്ന ശുശ്രൂഷയാണ് രാവിലത്തെ ഡെയിലി ബ്രെഡ് ശുശ്രൂഷ. അപ്പോ ഇപ്പോ നിങ്ങള് ഒരു ആശാമ്പള്ളിക്കൂട്ടത്തിൽ എന്നെ പണ്ടുകൊണ്ട് ഇരുത്തിയിട്ട് എനിക്കതിന് 3 വയസ്സിലെങ്ങാണ്ട് വന്നു. അപ്പോ
ആ ഇരുത്തി കഴിയുമ്പോ അവിടെ നമ്മളെ കൊണ്ട് നമ്മുടെ കുറച്ച് മണ്ണിട്ടിട്ട് അതിൽ ആ എന്നൊക്കെ എഴുതിപ്പിക്കുന്നത് പോലെ നിങ്ങളെ ഇന്നിപ്പോ പരിശീലിപ്പിക്കുകയാണ് അവിടെ. എന്തിനാണ്? നിങ്ങളെ ജഡലോകത്ത് ആത്മലോകത്തിലേക്ക് മാറ്റുകയാണ്. തുടർന്ന് ദൈവത്തിന്റെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കും. അപ്പൊ അത് ബൈബിളിലെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോഴാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, തുടക്കത്തിലല്ല അക്ഷരം വായിച്ച് തുടങ്ങിയ ജനം ഇതാ അവസാന വളർച്ചയിലേക്ക് വന്നപ്പോൾ ജഡമണ്ഡലത്തിലാണ് അക്ഷരം, നിങ്ങൾ ആത്മമണ്ഡലത്തിലേക്ക് മാറ്റപ്പെടും. ആത്മാവ് പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ചില ഫാക്യുലിറ്റീസ്, അതിനുള്ള കാലിബർ, അതിനുള്ള ക്രമീകരണങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായി. അങ്ങനെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വചനം പറയുന്നത്, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡത്തിലേക്ക് തിരിഞ്ഞ് സമൂഹത്തിന് ഇത് ലഭിക്കുകയില്ല. ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ആത്മാവിൽ വളരുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇത് ലഭിക്കൂ. കാരണം ഇനി നമ്മൾ ജീവിക്കാൻ പോകുന്നത് മനുഷ്യരോട് കൂടെ, പകരം നമ്മൾ ജയം പ്രാപിച്ചാൽ നിത്യം ദൈവത്തോടു കൂടെയാണ് നാം ജീവിക്കേണ്ടത്. ദൈവമോ ജഡമല്ല, ആത്മാവാണ്. അപ്പൊ നമ്മളെ അതനുസരിച്ച് ഒരുക്കുകയാണ്. മനസ്സിലായോ? അതനുസരിച്ച് ചന്ദ്രനിലേക്ക് പോകുന്ന ഒരാൾ, അല്ലെന്നുണ്ടെങ്കിൽ ഇതാ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് ഡൈവ് ചെയ്യുന്ന ഒരു ഡൈവർ, ആ വ്യക്തി ഇറങ്ങുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് ചില ഒരുക്കങ്ങൾ ആവശ്യമാണ്. സമുദ്രത്തിന്റെ അടിയിലേക്ക് പോയാൽ നിമിഷം കൊണ്ട് ആള് മരിച്ചു പോകും. അപ്പോൾ മരിക്കാതിരിക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും, സ്വിംസ്യൂട്ടും അതിനുള്ള ക്രമീകരണങ്ങൾ, ഓക്സിജന്റെ സെറ്റപ്പ്, കാഴ്ചയ്ക്കുള്ള സെറ്റപ്പ് ഒക്കെ ആയിട്ടാണ് കടന്നു പോകുന്നത്. ഇതേപോലെ തന്നെ പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇനി ജീവിക്കാൻ പോകുന്നത് ജഡമണ്ഡലത്തിലല്ല, ആത്മമണ്ഡലത്തിൽ. ജഡമണ്ഡലത്തിലെ ഓരോ ദിവസത്തെ ജീവിതം കഴിയും തോറും ഈ ഒളിമ്പിക്സ് തുടങ്ങാൻ പോണ പോലെയാണ്. ഒളിമ്പിക്സ് തുടങ്ങുന്നതിന് 10-30 ദിവസം മുമ്പ് തുടങ്ങുമല്ലോ. ഇനി 30 ദിവസം, ഇനി 29 ദിവസം, ഇനി 28 ദിവസം, എല്ലാ ദിവസവും ന്യൂസ് പേപ്പറിൽ കാണത്തില്ല ഇതുപോലെയാണ് നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ. ഓരോ ദിവസം കഴിയും തോറും ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഈ ജഡമണ്ഡലത്തിലേക്ക്, ഈ ഒരു തലത്തിലേക്കുള്ള ജീവിതമല്ല, ഈ ജഡരക്തത്തിലുള്ള ജീവിതത്തിലേക്ക് മടങ്ങി വരിക. പിന്നെ നമുക്ക് ജഡരക്തമല്ല, ആത്മശരീരം. ഹല്ലേലൂയ. അപ്പോ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഒരുക്കുകയാ. പക്ഷെ ഇന്ന് നമ്മുടെ ജനങ്ങൾ ഇത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം അവർക്ക് ഇങ്ങനൊരു ജീവിതത്തെ കുറിച്ച് വിശ്വാസമില്ല. ഇപ്പൊ നിങ്ങളവിടെ വന്ന് ഇരിക്കുന്നെങ്കിലും ഇങ്ങനൊരു ജീവിതത്തെ കുറിച്ച് നല്ലൊരു പങ്കിന് യാതൊരു വിശ്വാസം ഉണ്ടാകും. കാരണം നമ്മുടെ ആക്ടിവിറ്റീസിലൂടെ നമുക്കറിയാം, ചെറുതായിട്ട് ലൈറ്റായിട്ടൊക്കെ എടുത്തിട്ടുണ്ടാകും, പക്ഷെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാര്യമായിട്ട് എടുത്തവരുണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി തന്നെ നിലനിൽക്കും. കാരണം ഈ ഭൂമിയിലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഭർത്താവ്, ഭാര്യ, മക്കള്, കുഞ്ഞുങ്ങള്, ഇതൊന്നും നിലനിൽക്കുന്നത് ദൈവത്തോടു കൂടിയുള്ള ജീവിതം. അപ്പോ യഥാർത്ഥത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ നിത്യം നിലകൊള്ളും. നിങ്ങളുടെ മെയിൻ കൺസേൺ അതായത്. ഹല്ലേലൂയ. അല്ലാതെ ഈ ലോക ജീവിതത്തിലെ ഒരു വിഷയം മാറി, ഒരു കടഭാരം മാറി, ഒരു ശാരീരിക മാനസിക പ്രശ്നം മാറി ഇതിൽ ഒതുങ്ങുന്നതല്ല. പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ ആത്മീയ ജീവിതത്തിലേക്ക് വന്നാൽ അവിടെയൊക്കെ ജയം പ്രാപിപ്പാൻ നിങ്ങൾ തുടക്കത്തിൽ കേട്ടില്ലേ, ലോകത്തിൽ പോലീസ് ഉണ്ട്, ലോകത്തിൽ ഭക്ഷണമുണ്ട്, ഇതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ പോലീസ്, അകത്ത് പോലീസ്, ലോ ആൻഡ് ഓർഡർ. ആ ലോ ആൻഡ് ഓർഡർ ശ്രദ്ധിക്കാതെ ലോകത്തിലെ പോലീസ്, ഇപ്പൊ 3 പേര് ബൈക്കിൽ പോകും, 3 പേര് ബൈക്കിൽ പോകുമ്പോ ഇതാ പോലീസ് ഇടയിൽ ഉടനെ പറയും, എടാ പോലീസ് നിർത്തല. എന്തോ കാര്യം? അത് ആ പോലീസ് കണ്ട് പിടിച്ച ഫൈൻ അടിക്കും. പക്ഷെ അകത്തെ പോലീസിന്റെ ഫൈൻ അടിക്കും, അകത്തെ പോലീസിന്റെ ശിക്ഷയും നമ്മൾ ചിന്തിക്കുന്നത് പോലും. ഇതാണ് നമ്മുടെ ശരീരത്തിലെയും ജീവിതത്തിലെയും പല പ്രശ്നങ്ങളുടെയും കാരണം. അകത്തെ പോലീസ് പിടിച്ചതാണ്, അകത്തെ പോലീസ് പിടിച്ചതാണ്. ഹല്ലേലൂയ.
ആരും അറിഞ്ഞില്ല അല്ലെ? അകത്തെ പോലീസ് വിളിച്ചു. ദൈവത്തിന്റെ വചനത്തില് ഒരു വചനം ഇങ്ങനെ പറയുന്നു, നിന്റെ വായ് ഈ സാധനം നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. അറിയാതെ വന്നു എന്ന് അകത്തെ പോലീസിന്റെ മുമ്പാകെ പറയരുത്. അറിയാതെ വന്നു എന്ന് നീ ദൂതന്റെ മുമ്പാകെ പറയുകയും ചെയ്യും. വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും വീട്ടിലല്ലേ. വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. എന്നിട്ട് ശരീരത്തിന് പല കുഴപ്പങ്ങളും ഉണ്ടാക്കും. ആ രോഗം, ഈ രോഗം, അവിടെ ബോഡി പെയിൻ, ഇവിടെ ആ പെയിൻ, ഈ പെയിൻ. വേറൊന്നുമല്ല, നല്ലൊരു പങ്കിനെയും അകത്തെ പോലീസ് പിടിച്ചു. അപ്പോ എനിക്ക് ഇങ്ങനെ ഒരു വചനമൊക്കെ ഉണ്ടോന്നല്ലേ. പിന്നെ സഭാപ്രസംഗിയുടെ പുസ്തകം 5:6. അഞ്ചാം അധ്യായം 6-ാം വാക്യം. നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. അബദ്ധവശാൽ വന്നുപോയി എന്ന് നീ ദൂതന്റെ സന്നിധിയിൽ പറയുകയുമരുത്. ദൈവം നിന്റെ വാക്കുനിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? കണ്ടോ, പലരും പണിത് നശിച്ചു പോയതിന്റെ കാരണവും പലരുടെയും ശരീരത്തിലുള്ള രോഗങ്ങളുടെ കാരണവും അകത്തെ പോലീസ് പിടിച്ചതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു പോലീസിനെ കുറിച്ച് കൊല്ലർക്ക് വല്ല ബോധ്യമുണ്ട്? അകത്തെ പോലീസ് അത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ പുറത്തെ ഭക്ഷണം ശ്രദ്ധിക്കും, പുറത്തെ ട്രാഫിക് പോലീസിനെ ശ്രദ്ധിക്കും, മറ്റേ പോലീസിനെ സാധാ റെഗുലർ പോലീസ് ശ്രദ്ധിക്കും, അവരുടെ മുമ്പിൽ നീതിയോട് നിൽക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷെ അകത്തെ പോലീസ്, അദൃശ്യ മണ്ഡലത്തിലെ പോലീസ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ലേ, ഇല്ല. അകത്തെ പോലീസ് പിടിക്കുന്നതാണ്. നിങ്ങൾ നല്ലൊരു പങ്കിന്റെയും പ്രശ്നങ്ങളുടെ കാരണം അകത്തെ പോലീസ് പിടിച്ചു. വായി തോന്നൊക്കെ വിളിച്ചു പറയും. നിന്റെ വായ നിന്റെ ശരീരത്തിന് പാപകാരണമാകരുത്. വാ കൊണ്ട് ധാരാളം ശരീരത്തെ നമുക്ക് ദ്രോഹിക്കാൻ പറ്റും. നമ്മുടെ വാ കൊണ്ട് അബ്ദവശാൽ വന്നുപോയി എന്ന് നീ ദൂതന്റെ സന്നിധിയിൽ, ഇതാണ് അകത്തെ പോലീസ്. അകത്തെ പോലീസ് ദൂതന്റെ സന്നിധിയിൽ പറയരുത്. നീ ആ വാ കൊണ്ട് പറഞ്ഞ വാക്കില്ലേ, ആ വാക്ക് നിമിത്തം ദൈവം കോപിച്ചു. നീ വാ കൊണ്ട് പറഞ്ഞ വാക്ക് നിമിത്തം ദൈവം കോപിച്ചു. നിന്റെ കൈകളുടെ പ്രവൃത്തിയെ അത് നിമിത്തം നശിച്ചുപോയി. അപ്പൊ വളരെ ശ്രദ്ധിച്ച് ജീവിതം കൈകാര്യം കേട്ടോ. ഹല്ലേലൂയ. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഞാനിതെങ്ങനെ മനസ്സിലാക്കുന്നതല്ലേ എന്റെ സഹോദരങ്ങളെ, എന്റെ ഉള്ളിൽ ദൈവം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ. കാരണം ആ അപ്പനോട് കൂടിയുള്ള ജീവിതത്തില് ഇന്ന് രാത്രി കടന്നപ്പോ തന്നെ ഇങ്ങനെ ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാനിത് ഓരോന്നേ എന്റെ ഫോണിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കും. കാരണം ആ സമയത്ത് എഴുതാൻ പറ്റത്തില്ല, കാരണം ഉറങ്ങല്ലേ. അപ്പോ ഫോൺ ഓൺ ചെയ്തിട്ട് അതിലേക്ക് ഇങ്ങനെ വാണ്ട് പറഞ്ഞ് റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു നീണ്ട നേരം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ദൈവം നമ്മളോട് ലൈവായിട്ട് സംസാരിക്കും കേട്ടോ. ഈ വചനത്തിൽ എഴുതിയ അക്ഷരങ്ങൾ ദൈവം പണ്ട് ദൈവദാസന്മാരിലൂടെ സംസാരിച്ചു. ആ ദൈവം ഇന്ന് ഉറങ്ങുകയല്ല. ആ ദൈവം നമ്മളോട് കൂടെ ജീവിക്കാൻ വേണ്ടി ഇന്ന് തന്റെ ബിസിനസ് ഫാദേഴ്സ് പ്രൊജക്ട്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ക്രിസ്തു അതെല്ലാം മാനേജ് ചെയ്യുന്നു. തന്റെ ആത്മാവിലൂടെ ആ പ്രവർത്തനമൊക്കെ നടക്കും. അപ്പോ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? അതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ഫാമിലിയാണ്, കുടുംബമാണ്, ദൈവത്തോട് കൂടെയുള്ള നമ്മുടെ ജീവിതമാണ്. അല്ലെങ്കിൽ ദൈവം നമ്മളോട് കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശത്തിന്റെ പേരാണ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മനുഷ്യ മക്കളെ, നിങ്ങൾ മാനസാന്തരപ്പെടുക. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനിയും നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം
ഉള്ള ഒരു ജീവിതത്തിൽ നിന്ന് വിട്ട് ദൈവ കേന്ദ്രീകൃതമായ ജീവിതത്തിലേക്ക് മടങ്ങി വരിക. അതിന്റെ അർത്ഥം ദൈവത്തെ തലയാക്കി നിങ്ങൾ തലയുടെ കീഴിലുള്ള ക്രിസ്തുവാകുന്ന ശരീരത്തിന്റെ അവയവങ്ങളായി മടങ്ങി വരിക എന്നാണ് അർത്ഥം കേട്ടോ. ഹല്ലേലൂയ. അപ്പൊ നമ്മള് അങ്ങനെ മടങ്ങി വരണം. മടങ്ങി വരുന്നില്ല എങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും. കാരണം ഓൾറെഡി നമ്മൾ നഷ്ടപ്പെട്ട ആടുകളാണ്. ആ നഷ്ടപ്പെട്ട ആടുകളെ തിരിച്ചു കൊണ്ടുപോകാനാണ് കർത്താവായ യേശുവിനെ, ദൈവപുത്രനായ ക്രിസ്തുവിനെ, വചനം എന്ന പേരുള്ള ക്രിസ്തുവിനെ മാംസമായി യേശു എന്ന പേരിലേക്ക് മാറ്റി ജഡരൂപത്തിൽ, മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് അയച്ചു. ഓക്കെ. അപ്പോ ഇന്നലെ നമ്മൾ നിർത്തിയ ആ ഭാഗത്ത് നമുക്കൊന്ന് സ്പർശിക്കാം. ഈ കേട്ട കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. എന്താ കേട്ടെ? അകത്തെ പോലീസിന്റെ പിടിയിലാകല്ലേ. മനസ്സിലായോ? നല്ലൊരു ടൈറ്റിലാണ് അല്ലെ? അകത്തെ പോലീസിന്റെ പിടിയിലാകല്ലേ. അപ്പോ ശ്രദ്ധയോടുകൂടെ നമ്മളത് ഹാൻഡിൽ ചെയ്യുക. ഇന്നലെ ഞാൻ ആ വരച്ച ചിത്രം ഇന്നലെ പൂർത്തിയാകാതെ ദൈവം തന്നുകൊണ്ട് ഹൃദയത്തിൽ ഒരു മെന്റൽ പിക്ചറായിട്ട് തന്നുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളെ കാണിച്ചത്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു അത് പൂർത്തിയായിട്ടില്ല, വന്നുകൊണ്ടിരുന്നോളൂ. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ പ്രസംഗത്തിന് വേണ്ടി വിളിച്ചു. അപ്പോ അത് അവിടെ നിർത്തി. അപ്പൊ ഞാൻ ഇന്നലെ അത് കുറച്ചൊന്ന് പൂർത്തിയാക്കി. അപ്പൊ നിങ്ങൾ അങ്ങ് കാണിക്കാം. അപ്പൊ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങളെക്കാൾ മനുഷ്യ മനസ്സിന് കൂടുതൽ ദൃഢതയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഭൂമിയിലെ കുടുംബത്തിൽ സ്വർഗീയ കുടുംബം, ഭൂമിയിലെ കുടുംബം സ്വർഗീയ കുടുംബത്തിന്റെ നിഴലാണ്. മനസ്സിലായോ? ഭൂമിയിലെ കുടുംബം സ്വർഗീയ കുടുംബത്തിന്റെ നിഴല. രണ്ട് കുടുംബങ്ങളെ കാണാം. താഴെ ഒരു കുടുംബവും കറുത്ത ബാക്ക്ഗ്രൗണ്ടിൽ എർത്തലി ഫാമിലി എഴുതിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പരിചയമുള്ള കുടുംബം അല്ലെ? പുട്ടിഡ്ലി, ചപ്പാത്തി, ചോറ്, ബിരിയാണി, പിസ, KFC ഇതൊക്കെ കഴിക്കുന്ന, ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന ഭൂമിയിലെ കുടുംബം. എന്നിട്ട് കഴിച്ചു മരിച്ചു പോകുന്ന ഒരു ശവപ്പെട്ടി വെച്ചെങ്ങനെയുണ്ടോ സൈഡില്? ശ്രദ്ധിച്ചു നോക്കിയാൽ ശവപ്പെട്ടി ഉണ്ടാകും. മനസ്സിലായോ? നമുക്ക് ശരിക്കും എല്ലാവർക്കും വേണ്ടതാണ് അത്. ശവപ്പെട്ടി ഇല്ലാതെയും കുഴിച്ചിടുന്നവരുണ്ട്. അപ്പൊ ഭൂമിയിലെ കുടുംബം ഇങ്ങനെ കുറച്ച് ദിവസമൊക്കെ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിച്ച് ഇങ്ങനെ മാറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും. അവർ എഴുതിയിരിക്കുന്നുണ്ടോ? ഒരു പിതാവ്, ഭൂമിയിലെ കുടുംബത്തിന്റെ കാര്യമാണ്. കിങ്ഡം ഓഫ് മാൻ, അത് ഒരു മനുഷ്യന്റെ കിങ്ഡമാണ്. ആ കിങ്ഡം, ആ വീട്ടിലെ ദൈവം വെച്ച റൈറ്റ് വ്യവസ്ഥയിൽ പോകുന്ന കുടുംബമാണെങ്കിൽ അത് ആ ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കിങ്ഡമാണ്. കിങ്ഡം ഓഫ് മാൻ. ഹല്ലേലൂയ. അപ്പോ ഈ തിരിച്ചറിയണം, അദ്ദേഹത്തിന്റെ ബോഡിയായി നിലകൊള്ളുന്നതാണ് ആ ഭാര്യ. റൈറ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നവളാണെങ്കിൽ. ഇന്ന് പലയിടത്തും ഭാര്യ കയറി തലയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് സ്ത്രീയുടെ തല പുരുഷൻ. മനസ്സിലായോ? ഇനി അവർക്കുണ്ടായ മക്കളാണ് ആ മടിയിലിരിക്കുന്ന രണ്ടുപേര്. ഇതാണ് ഭൂമിയിലെ കുടുംബം. ഇത് മനസ്സിലാക്കിയാൽ സ്വർഗീയ കുടുംബം പെട്ടെന്ന് മനസ്സിലാക്കാം. ഇനി യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ കിങ്ഡം ഓഫ് ഗോഡ് എന്ന് എഴുതി, അത് ദൈവത്തിന്റെ കിങ്ഡം. ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ തലയാണ് ദൈവം എന്ന് വിശുദ്ധ ബൈബിൾ പറഞ്ഞു. എന്നാൽ സഭകൾ ഇത് മിണ്ടുന്നില്ല. മിണ്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടം. കാരണം തെറ്റായി 2-ാം നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ടുകളിൽ പഠിപ്പിച്ചത് കൊണ്ടാണ് അവർക്കത് മിണ്ടാൻ പറ്റാതെ. കാരണം അത് മിണ്ടിയാൽ അവരെ അത് വിലക്കും, പലരെയും സഭയിൽ നിന്ന് പുറത്താക്കും. അപ്പോ ക്രിസ്തുവിന്റെ തല ദൈവം, ദൈവത്തിന്റെ ശരീരം ക്രിസ്തു.
ദൈവത്തിന്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി ശരീരരൂപത്തിൽ ക്രിസ്തുവിൽ വസിക്കും. കൊളോസ്യർ 2:9. ഇതൊക്കെ നമ്മൾ ഇന്നലെ ചിന്തിച്ചു അല്ലെ. ഇനി താഴെ ക്രിസ്തുവിന്റെ അതേ രൂപത്തിലുള്ള മക്കൾ, ക്രിസ്ത്യാനുരൂപരായ മക്കൾ, അതിനായി നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്നു. റോമ 8:29 ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി, അപ്പൊ തന്നെ മക്കളായി നമ്മളെ മുന്നേ ജീവിച്ചു. ഹല്ലേലൂയ. എബ്രായ ലേഖനം 2:13 നമ്മൾ ഇന്നലെ വായിച്ചു. ഞാനും ദൈവം എനിക്ക് തന്ന മക്കൾ എന്ന ക്രിസ്തുവിന്റെ ആ വാക്ക് നമ്മൾ ഇന്നലെ വായിച്ചില്ല, ഓർക്കുന്നുണ്ടോ? വായിച്ച 2:13 എബ്രായ ലേഖനം 2:13. ഞാൻ നിന്നെ സ്തുതിക്കും എന്നും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുമെന്നും ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളെ എന്നും പറയുന്നു. ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കൾ. ക്രിസ്തുവിന്റെ ചിന്തയാണ് പറയുന്നത്. ഞാൻ എന്റെ ദൈവത്തിൽ ആശ്രയിക്കും. ദൈവം എനിക്ക് തന്ന മക്കൾ. ദൈവം ക്രിസ്തുവിന് കൊടുത്ത മക്കളാണ് നാം ഓരോരുത്തരും. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ദൈവരാജ്യത്തിൽ എല്ലാ മക്കളും, സ്വർഗസ്ഥ പിതാവ് ഒഴിച്ച് എല്ലാ മക്കളും സഹോദരന്മാർ. ദൈവവും ദൈവത്തിന്റെ മക്കൾ. ദൈവരാജ്യത്തിൽ അമ്മമാരും പെങ്ങന്മാരും ഇല്ല, സ്ത്രീ കഥാപാത്രം. അപ്പന്മാരും സഹോദരന്മാരുമാണോ? ശ്രദ്ധിക്കുക, ഇത് നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ്. അപ്പന്മാരും സഹോദരന്മാരും. ക്രിസ്തു നമുക്ക് അപ്പനാണ്, നിത്യനായ പിതാവ്. ആരെയാ പിതാവ് എന്ന് വിളിക്കുന്നേ? നിങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ നിങ്ങൾ ആരെങ്കിലും പിതാവ് എന്ന് വിളിച്ചായിരുന്നോ? സഹോദരന്മാരോടാ ചോദിക്കണേ, വിളിച്ചായിരുന്നോ? പിന്നെ എപ്പോഴാ നിങ്ങൾ പിതാവെന്ന് വിളിച്ച്? വിവാഹം കഴിച്ച് ഒരു കുട്ടിയെ ഉണ്ടായപ്പോഴാണ് പിതാവെന്ന് വിളിച്ചത് അല്ലെ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും നിത്യപിതാവെന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം നിങ്ങൾ മരിച്ചു പോകും. അതുകൊണ്ട് നിത്യപിതാവെന്ന് വിളിക്കാൻ പറ്റില്ല, പിതാവെന്ന് വിളിക്കാം. ഇനി അടുത്ത വിഷയം, നിങ്ങൾ മരിച്ച ആള് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ഇനി ഒരിക്കലും മരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നാ വിളിക്കാം? നിത്യനായ പിതാവേ. ഇതുപോലെ യേശുക്രിസ്തുവിന് സ്വർഗസ്ഥ പിതാവ് കൊടുത്ത മക്കളാണെന്ന്. യേശുക്രിസ്തുവാണ് നമ്മളെ കാൽവരി ക്രൂശിലെ യാഗത്തിലൂടെ നമ്മളെ പുതിയതായി സൃഷ്ടിച്ച് ജനിപ്പിച്ചത് സ്വർഗീയ പിതാവിനാണ്. അതുകൊണ്ട് യേശുക്രിസ്തു നമുക്ക് പിതാവാണ്. താൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിനാൽ വെറും പിതാവല്ല, നിത്യനായ പിതാവാണ്. ഇതുകൊണ്ടാണ് യേശയ്യാ 9:6 എഴുതിയിരിക്കുന്ന ഒരു പ്രവചനം. നമുക്കൊരു ശിശു ജനിച്ചിരിക്കും, മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ശിശുവെ ജനിച്ചോളൂ, മകൻ ജനിച്ചില്ല, മകൻ നൽകപ്പെട്ടു. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭു. ശ്രദ്ധിക്കുക, നിത്യ പിതാവ് എന്ന് വിളിക്കപ്പെടും. ഒരു പ്രവചനമാണ്. നിത്യ പിതാവ് എന്ന് വിളിക്കപ്പെടും. അത് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നിത്യനായി ജീവിക്കുന്നത്, തനിക്ക് കാൽവരി ക്രൂശിലൂടെ മക്കളെ ലഭിച്ചതുകൊണ്ട് താൻ നിത്യനായ പിതാവാണ്, നിത്യപിതാവ്. അങ്ങനെ യേശുക്രിസ്തു നമുക്ക് നിത്യനായ പിതാവ്. യേശുവിന് നമുക്കും മുകളിൽ ഒരു പിതാവുണ്ട്, അതാണ് സ്വർഗസ്ഥനായ പിതാവ്. ആ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. സ്വർഗസ്ഥനായ പിതാവ്.
ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു മരിച്ചു ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ക്രിസ്തു മഗ്ദലക്കാരത്തി മറിയയോട് പറയുമ്പോൾ പറയുന്നത്, താൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റു, മറിയെ കണ്ടപ്പോ മറിയോട് പറയാണ് യോഹന്നാൻ 20:17, മറിയേ, ഞാൻ ഒരിടം വരെ പോവാ. നമ്മൾ പലരോടും പറയാറില്ലേ, ഇപ്പൊ നിങ്ങൾ ധ്യാനത്തിന് വന്നപ്പോ പലരും ചോദിച്ചു, എടി നീ എവിടെ പോവാ? ചിലര് മറച്ചു വെച്ചു, ചിലര് പറഞ്ഞ ഞങ്ങളൊരു ധ്യാനത്തിന് പോവുക. യേശുക്രിസ്തു മറിയോട് പറയാണ്, എന്നെ തൊടരുത്, ഞാൻ ഒരിടം വരെ പോവാ. അതെവിടെയാണ്? എന്റെ അപ്പനും നിങ്ങളുടെ അപ്പൻ, എന്റെ ദൈവവും നിങ്ങളുടെ ദൈവം ആയവന്റെ അടുക്കിലേക്ക് ഞാൻ കയറി. വായിച്ച് 20:17 വായിച്ച്. യോഹന്നാൻ 20. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിന്റെ അടുക്കൽ കയറിപ്പോയില്ല. എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും ആയവന്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നെന്ന് അവരോട് പറക എന്ന് പറഞ്ഞു. കണ്ടോ എത്ര എത്ര ആത്മീകമായ സത്യങ്ങളെ വെളിപ്പെടുത്തുന്ന വചനമാണ്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം മഗ്ദലക്കാരത്തി മറിയോട് പറയാ, ഞാൻ എവിടെയാ പോകുന്നതെന്ന് അറിയാമോ? എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവും. അപ്പൊ യേശുവിന് ആരുണ്ട്? യേശുവിന്റെ മുകളിൽ ഒരു ദൈവം. നേരത്തെ നമ്മൾ കേട്ടു, ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ടൈറ്റിലാണ്, മലയാളത്തിൽ പറഞ്ഞ ഒരു സ്ഥാനപ്പേരാണ്. ദൈവം, കർത്താവ്, മുതലാളി, മന്ത്രി, ഇതൊക്കെ സ്ഥാനപ്പേരുകളാണ്. അപ്പോ യേശുക്രിസ്തുവിന്റെ മുകളിൽ ഒരു ദൈവം. ഇതാ യേശു പറയുന്നത്, എന്റെ ദൈവവും. എന്നിട്ട് പറയണം, ആ ദൈവം തന്നെയാണ് ആരുടെ ദൈവം? നിങ്ങളുടെ ദൈവം. പിന്നെ യേശു പറയാണ് എന്റെ പിതാവ്. അപ്പൊ യേശുവിനെ ജനിപ്പിച്ച ഒരാളുണ്ട്, അതാണ് സ്വർഗസ്ഥ പിതാവ്. നിങ്ങളുടെ പിതാവ്. അപ്പൊ നമ്മളെയും ജനിപ്പിച്ചത് ആര് തന്നെയാ? ആ സ്വർഗസ്ഥ പിതാവ്. ആരിലൂടെ? യേശു. ആയവന്റെ അടുക്കലേക്ക് ഞാൻ കടന്നു പോകും. എന്നിട്ട് പറയാണ്, ഇത് നീ പോയി എന്റെ ബ്രദേഴ്സിനോട് പറയണം, സഹോദരന്മാരോട് പറയണം. ശ്രദ്ധിച്ചു കേട്ടോ? അപ്പൊ യേശു നമ്മളെ വിളിക്കുന്നത് എന്താ? സഹോദരന്മാരെന്നാണ്. ഈ വചന സത്യമൊന്നും ഇന്ന് സഭകളിൽ പറയാൻ പറ്റില്ല. കാരണം തെറ്റായി പഠിപ്പിച്ചത് കൊണ്ട് ഇതിലേക്കൊന്നും വരാൻ പറ്റില്ല. യേശുക്രിസ്തു നമ്മളെ വിളിക്കുന്നത് സഹോദരന്മാരെ. എന്തുകൊണ്ടാ സഹോദരന്മാരെന്ന് വിളിക്കുന്നേ? നിങ്ങൾ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങളുടെ വീടിന്റെ മുമ്പില് ഒരു മുട്ടനാട് നിൽക്കും, നിങ്ങളുടെ വീട്ടിൽ വളർത്തുക. അല്ലെങ്കിൽ ഒരു പോത്ത് നിൽക്കും, നിങ്ങളുടെ വീട്ടിൽ വളർത്തുക. നിങ്ങൾ ആ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് പോത്തിനെ കണ്ടിട്ട് ബ്രദറേന്ന് വിളിക്കോ? ഇല്ല. എന്താ കാര്യം? കാരണം അതിന്റെ അപ്പനും നിങ്ങളുടെ അപ്പനും വേറെ വേറെ അല്ലേ? അപ്പൊ അപ്പൻ ഒന്നാണെങ്കിൽ ബ്രദറേന്ന് വിളിക്കും. പക്ഷെ യേശുക്രിസ്തു നമ്മളെ താൻ ഉയർത്തെഴുന്നേറ്റ ശേഷം ബ്രദറെ എന്നാ വിളിക്കുന്നത്, ബ്രദേഴ്സ് എന്നാ വിളിക്കുന്നത്, സഹോദരന്മാരെ എന്നാ വിളിക്കുന്നത്. ഈ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം നമ്മൾ ഹെവൻലി ഫാമിലി ആയി അപ്പൻ ഒന്നായത് കൊണ്ടാ യേശുക്രിസ്തു അങ്ങനെ വിളിക്കണേ. ഇത് വളരെ വ്യക്തതയുടെ എബ്രായ ലേഖനം 2:11 നമ്മളോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ യേശുക്രിസ്തുവിന്റെ സഹോദരന്മാരാണ്. കാരണം യേശുക്രിസ്തുവിന്റെ അപ്പനും നമ്മുടെ അപ്പനും ഒരാളാണ്. ഒന്ന് ഉറപ്പിച്ച് എബ്രായ 2:11 വായിച്ച്. ജഡരക്തങ്ങളോട് കൂടിയവർ ആകെക്കൊണ്ട് 2:11 വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി യേശുക്രിസ്തു അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിന്റെ നാമത്തെ. ശ്രദ്ധിച്ചേ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉള്ളവരൊക്കെ ബൈബിൾ ഒന്ന് എടുത്തേ.
എടുത്തോ? ഹെബ്രായ ലേഖനം 2-ാം അധ്യായം. ബൈബിൾ ഇല്ലാത്തവര് ഒരു ബൈബിൾ അവിടുന്ന് വാങ്ങിക്കണേ. അവിടുത്തെ ബുക്ക് ഷോപ്പിൽ ബൈബിൾ കിട്ടും കേട്ടോ. വളരെ പ്രാധാന്യമുള്ള കാര്യം, വളരെ പ്രാധാന്യം. ഹല്ലേലൂയ. ബൈബിൾ ഇല്ലാത്തവര് ബൈബിൾ നിശ്ചയമായും വായിക്കണം. അതിനുവേണ്ടി നിങ്ങൾ മുടക്കുന്ന ആ തുക നഷ്ടമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്. ഈ ലോകത്തിൽ വെളിച്ചം തരുന്ന, ഏക പ്രകാശം തരുന്ന ഏക പുസ്തകം, സന്ദേശം, വിശുദ്ധ ബൈബിളിലെ സന്ദേശം. ഹല്ലേലൂയ. അത് വാങ്ങുക. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് കൊടുക്കാൻ പൈസ ഇല്ല, പണം ഇല്ല എന്ന് പറയുന്നെങ്കിൽ ഇതാ അവർക്ക് വേണ്ടി ഞാൻ സ്പോൺസർ ചെയ്യും കേട്ടോ. ഹല്ലേലൂയ. പണം ഉള്ളവര് പണം കൊടുത്തു പോവാം, അതാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ എനിക്ക് ആഗ്രഹമുണ്ട് ബ്രദറെ, എനിക്കൊരു ബൈബിൾ വാങ്ങിക്കാനുള്ള തുക എന്റെ കയ്യിൽ. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുന്നെങ്കിൽ അവരെ ഓക്കെ. ശ്രദ്ധിച്ചാൽ ഹെബ്രായ ലേഖനം 2 എടുത്തല്ലോ, അതിന്റെ 11-ാമത്തെ വാക്യം നിങ്ങൾ ഒന്ന് വായിച്ചു. അടുത്ത ആള് കേൾക്കത്തക്ക രീതിയിൽ, ഭയങ്കര ഒച്ചയല്ല, ഞാനും താനും മനസ്സിലാൻ അടുത്ത ആളും കേൾക്കണം, ആ രീതിയിൽ ഒന്ന് വായിച്ചു. എനിക്ക് സ്ക്രീനിൽ കൊണ്ടുതരാൻ പറ്റും, പക്ഷെ ഈ പിക്ചർ മാറ്റപ്പെടും. എന്നാൽ നിങ്ങൾ പിക്ചർ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ പതിയാൻ തക്കവണ്ണം ഇരിക്കട്ടെ അവിടെ. ഓക്കെ, ഇനി സിസ്റ്റർ ഒന്നും കൂടി മൈക്കിലൂടെ വായിച്ച് എല്ലാവരും ഒന്ന് കേൾക്കണം. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി യേശുക്രിസ്തു അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിച്ചില്ല. യേശു വിശുദ്ധീകരിക്കുന്നവൻ യേശു, വിശുദ്ധീകരിക്കപ്പെടുന്നവർ നമ്മൾ. ഇവർ രണ്ടുപേർക്കും ഒരാളാണ് അപ്പൻ. അതുകൊണ്ട് യേശു നമ്മളെ സഹോദരന്മാർ നോക്കാൻ ലജ്ജിക്കുന്നില്ല. പക്ഷെ ഈ വിവരം നമുക്കറിയോ? നമുക്കറിയില്ല. യേശു ക്രിസ്തു നമ്മുടെ സഹോദരനാണെന്നുള്ള വിവരം ഏത് പഴയ സൃഷ്ടിയിലല്ല, പുതിയ സൃഷ്ടിയിൽ നമ്മുടെ സഹോദരനാണ്, മൂത്ത സഹോദരനാണ് എന്നുള്ള വിവരം നമുക്ക് അറിയുന്നു. എന്താ കാര്യം? രണ്ടുപേരുടെ അപ്പൻ ഒന്നാണ്. ഈ ഒരു സ്പിരിച്വൽ റിയാലിറ്റി പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? പിന്നെ ഹെബ്രായ ലേഖനം എഴുതിയ ആ വ്യക്തിക്ക് വെളിപ്പെട്ടത് കൊണ്ടാണ് എഴുതപ്പെട്ടത്. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലന് വെളിപ്പെട്ട കാര്യം റോമാലേഖനം 8-ാം അധ്യായം 29-ാം വാക്യത്തിൽ വളരെ വ്യക്തതയോടെ എഴുതിയിട്ടുണ്ട്. യേശുക്രിസ്തു നമ്മുടെ സഹോദരനാണ്. റോമാലേഖനം 8:29 എടുത്തേ. റോമ 8:29 ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് വെളിപ്പെട്ടിരിക്കുന്നു. യേശു പറയുന്നു, നീ പോയി എന്റെ സഹോദരന്മാരോട് പറ, ഞാൻ അപ്പനെ കാണാൻ പോവാണ്, എന്റെ അപ്പനും നിങ്ങളുടെ അപ്പനും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവും ആയതിന്റെ അടുക്കിലേക്ക് ഞാൻ കടന്നു പോവാ. സഭയിൽ ഇതൊന്നും വായിക്കത്തില്ല സഭകളില്. കാരണം 2-ാം നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ടിലേക്ക് ഇടിച്ചു കയറി വന്ന ട്രിനിറ്റി ഡോക്ടറേയും വെച്ച് ഇതെല്ലാം ബ്ലോക്കായി കിടക്കും. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, നമ്മുടെ ക്രിസ്ത്യാനികളൊക്കെ അവിടെ വരാനായിട്ട് താമസം. സാധാരണ സൺഡേ വരുന്നതാണ്, എന്നാൽ സൺഡേ വരുന്നില്ല. ഏതോ സ്ഥലത്ത് ട്രെയിൻ പോകത്തില്ല, വൃക്ഷം വീണ് മരം വീണ് ട്രെയിനൊക്കെ ബ്ലോക്കായി കിടക്കും. പാലക്കാടൊന്നും വരില്ല, ഷൊർണൂർ ഭാഗത്തൊന്നും വരത്തില്ല. ഇതേപോലെ ട്രിനിറ്റി ഡോക്ടറിൻ വന്ന് വീണിട്ട് സഭകളൊക്കെ ബ്ലോക്കായി കിടക്കുക. സത്യം പറയുന്നു, സത്യം പറയാൻ പറ്റില്ല. ബൈബിളിൽ എഴുതിയ സത്യം വായിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ട്രിനിറ്റി ബൈബിളിലുണ്ടോ? ബൈബിളിൽ ഇല്ല. എന്തായാലും പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ബൈബിളിലെ സത്യം തന്നെ. പക്ഷെ ഇത് മൂന്നും കൂടി ഒരു ദൈവം എന്ന് പറയുന്ന പരിപാടി ബൈബിളിൽ എങ്ങുമില്ലതാണ്. അത് കണ്ടുപിടിച്ചു വെച്ചിട്ട് സത്യത്തെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. ശ്രദ്ധിച്ചാട്ടെ, എബ്രായ ലേഖനകർത്താവ് പറയാണ്, യേശു ക്രിസ്തു നമ്മളുടെ മൂത്ത സഹോദരൻ. ദൈവം അങ്ങനെയാ മുൻ നിയമിച്ചിരിക്കുന്നത്. റോമ 8:29 ഒന്ന് വായിച്ചേ. ദൈവം മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിനെ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. നിങ്ങളുടെ ബൈബിളിൽ ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി കേട്ടോ. ഹല്ലേലൂയ.
ഇവിടെ ഏതൊരു പുതിയ ഡോക്ടറൊന്നും കൊണ്ടുവരികയല്ല, പുതിയ ഉപദേശം കൊണ്ടുവരികയല്ല. ഇവിടെ ദൈവം പണ്ടേ നിയമിച്ചത്, ഇന്നും ഇന്നലെയല്ല, പണ്ടേ ലോക സൃഷ്ടിക്ക് മുമ്പേ നിയമിച്ചത് എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒന്നുകൂടി വായിച്ച്. ദൈവം മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന്റെ തന്റെ പുത്രൻ ആരാണ്? തന്റെ പുത്രൻ ക്രിസ്തു. അനേക സഹോദരന്മാരിൽ ആദ്യജാതൻ, മൂത്തവനാകേണ്ടതിന്. ഹല്ലേലൂയ. ക്രിസ്തു അനേക സഹോദരന്മാരിൽ. അപ്പൊ ക്രിസ്തുവിന് ആരുണ്ട്? ക്രിസ്തുവിന് ആരുണ്ട്? അനേക സഹോദരന്മാരുണ്ട്. ഒന്നും കൂടി പറയാ, ക്രിസ്തുവിന് ആരുണ്ട്? അനേക സഹോദരന്മാരുണ്ട്. ഇത് ആരാ ഇത് തീരുമാനിച്ച്, ആരാ സെറ്റ് ചെയ്തത്? സ്വർഗസ്ഥ പിതാവ്. ദൈവം മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ ക്രിസ്തു അനേക സഹോദരന്മാരിൽ. അപ്പൊ ക്രിസ്തുവിന് ആരുണ്ട്? അനേക സഹോദരന്മാരുണ്ട്. ഹല്ലേലൂയ. ആദ്യജാതനാകേണ്ടതിന്, മൂത്തവൻ. ആദ്യജാതൻ വെച്ചാൽ മൂത്തവൻ ആകേണ്ടതിന്. ഹല്ലേലൂയ. അതുകൊണ്ടാ ക്രിസ്തു നമ്മളെ സഹോദരന്മാർ എന്ന് വിളിക്കാൻ ലജ്ജിക്കാത്തത്. മനസ്സിലായോ? ഹല്ലേലൂയ. ബൈബിളിലെ സത്യം തിരിച്ചറിയാം. അത് POC ബൈബിൾ ആകട്ടെ, പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ ആകട്ടെ, എല്ലാത്തിലും സത്യം ഒന്നിനെയുള്ളൂ. വേറെ സത്യമില്ല. അക്ഷരങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടെന്നുള്ള സന്ദേശം സെയിം. ഹല്ലേലൂയ. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഇതാണ് ഗോഡ്സ് ഫാമിലി. ഈ ഗോഡ്സ് ഫാമിലിയിലേക്ക് സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയിലെ കുടുംബത്തിൽ നിന്ന്, മനുഷ്യന്റെ കുടുംബത്തിൽ നമ്മളെ ക്ഷണിക്കുകയാണ്. മനസ്സിലായോ? വീണുപോയ കുടുംബത്തിൽ നിന്ന് ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുക, ദൈവത്തോടൊപ്പം ജീവിക്കാൻ. ഇതിന്റെ പേരാണ് സുവിശേഷം. ഇതാണ് യേശു പറഞ്ഞത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യമക്കളെ, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ആ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ വിശുദ്ധിയെ തികച്ച് ഒരുങ്ങിക്കൊള്ളുക. താൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുക. വിശുദ്ധി കൂടാതെ, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. അപ്പൊ നമ്മളുടെ ഉത്സാഹം ജീവിത ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം. യേശു കർത്താവ് വിശ്വസിച്ച് വീണ്ടും ജനിച്ചു. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഹല്ലേലൂയ. അപ്പോ ഈ വചനങ്ങളൊക്കെ അങ്ങനെ തന്നെയോ, കാരണം നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുക, അങ്ങനെ തന്നെയോ എന്ന് നിങ്ങളുടെ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ പരിശോധിച്ചത് അങ്ങനെ തന്നെയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കണം. അല്ല എങ്കിൽ അത് വലിയ നഷ്ടമാണ്. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 17:11 പറയുന്നുണ്ട്, തെസ്സലോനിക്കയിലുള്ള വിശ്വാസി, ബെരോവയിലുള്ള വിശ്വാസികൾ, തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളൊക്കെ ഉത്തമന്മാരായിരുന്നു. അതിന്റെ കാരണം അവർ വചനം കേൾക്കുക മാത്രമല്ല, അത് അങ്ങനെ തന്നെയോ ഒന്ന് തിരുവെഴുത്തുകളെ പരിശോധിച്ചു വന്നു. നിങ്ങളും അങ്ങനെ ആയിരിക്കണം. എടുത്തെങ്കിൽ ഒന്ന് വായിച്ചു. ബെരോവയിലെ വിശ്വാസികൾ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. അപ്പൊ നിങ്ങളും എന്ത് ചെയ്യണം? തിരുവെഴുത്തുകളെ, ബൈബിൾ ലിഖിതങ്ങളെ പരിശോധിക്കണം. ഈ പറയുന്നത് അങ്ങനെ തന്നെയാണോ എന്ന്. മനസ്സിലായോ? എന്നിട്ട് അങ്ങനെ തന്നെയാണെങ്കിൽ അതങ്ങ് സ്വീകരിക്കണം ഹൃദയത്തിൽ. അവിടെയാണ് നമുക്ക് ഗുണം വരുന്നത്. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇനി ഇപ്പൊ ഈ ചിത്രത്തിലേക്ക് നോക്കിയേ. ഈ ചിത്രത്തിലേക്ക് നിങ്ങൾ നോക്കുമ്പോ നിങ്ങൾക്ക് കാണാം, ഈ കുടുംബത്തിലുള്ള, ഈ മനുഷ്യ കുടുംബത്തിലെ ഈ പുരുഷനെ കണ്ടോ? ഈ മനുഷ്യ കുടുംബത്തിലെ ഈ പുരുഷൻ, ഈ പുരുഷൻ മനുഷ്യനല്ലേ? മനുഷ്യനാണ്. ഈ സ്ത്രീയോ മനുഷ്യന്റെ ക്ലാസ്സിലാണോ? മനുഷ്യന്റെ ക്ലാസ്സിലാണ്. ഈ രണ്ട് മക്കള് മനുഷ്യന്റെ ക്ലാസ്സിലാണോ? അതെ, മനുഷ്യന്റെ ക്ലാസ്സിലാണ്. വേറെ എങ്ങും ഓന്തിലേക്കോ മത്സ്യത്തിലേക്കോ പക്ഷിയിലേക്കോ ഒന്നും പോയില്ലല്ലോ. എല്ലാവരും മനുഷ്യന്റെ ക്ലാസ്സിൽ അല്ലെ? ഇതേപോലെ തന്നെ സ്വർഗീയ കുടുംബത്തിലേക്ക് നോക്കുമ്പോ ഹെവൻലി ഫാദർ ഏത് ക്ലാസ്സിലാ? ഗോഡ് ക്ലാസ്സിലാണ് അല്ലെ?
ടൈറ്റില് ഗോഡാണ്, സ്ഥാനപ്പേര് ഗോഡാണ്. ക്രിസ്തുവോ അതേ ക്ലാസ്സിലാണ്, ഗോഡ് ക്ലാസ്. ഇനി ഈ ദൈവത്തിന്റെ മക്കളൊക്കെയോ അതേ ക്ലാസ്സിലാണ്, ഗോഡ് ക്ലാസ്. എല്ലാവരും ദൈവം. പക്ഷെ ഇതിന്റെ നടുവിൽ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത്യുന്നതനായ ദൈവം, സ്വർഗസ്ഥ പിതാവ്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് 1 കൊരിന്ത്യർ 8-ാം അധ്യായം 5-ാം വാക്യം പറയുന്നത്. ആകാശത്തിലും ഭൂമിയിലും ദൈവങ്ങൾ എന്ന് പേരുള്ളവർ ഒന്നും രണ്ടും അല്ല, അനേകരുണ്ട്. എങ്കിലും ഇതിന്റെ നടുവിൽ പിതാവായ ഏക ദൈവമേ നമുക്ക് ഉള്ളൂ. മനസ്സിലായോ? ആ പിതാവാണ് ഹെവൻലി ഫാദർ, അത്യുന്നതനായ യേശു ക്രിസ്തുവിന്റെ ദൈവം, നമ്മുടെയും ദൈവം. വായിച്ചേ. എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദൈവങ്ങൾ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടോ. ആകാശത്തിലും ഭൂമിയിലും ദൈവങ്ങൾ, ഏലോഹിമുകൾ, 1 കൊരിന്ത്യർ 8-5 ഏലോഹിമുകൾ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും, ദൈവങ്ങൾ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ, ആ ദൈവം ആരാണ്? പിതാവാണ്. പിതാവായ ഏക ദൈവമേ നമുക്ക് ഉള്ളൂ. ഈ വചനവും സഭയിൽ വായിക്കുന്നു. കാരണം വായിച്ചു കഴിഞ്ഞാൽ ആകെ തകർന്നു പോകും. ഹല്ലേലൂയ. കാരണം തെറ്റായ 2-ാം നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ട് മുതൽ പഠിപ്പിച്ച് കയറിയത്. അതുകൊണ്ട് എന്തുണ്ട്? ദൈവ ഇഷ്ടം വെളിപ്പെടുത്തുന്നില്ല. ആ മരം വന്ന് റെയിൽവേ ട്രാക്കിൽ വീണതുകൊണ്ട് ട്രെയിൻ 2 ദിവസത്തേക്ക് മുടങ്ങി. ഇതിപ്പോ സത്യം അറൗണ്ട് ഒരു 18 വർഷമായി സത്യം മുടങ്ങിയിട്ട്. ആ തടിയെ മാറ്റാൻ ഗവൺമെന്റ് തീരുമാനിച്ചത് കൊണ്ട് ട്രെയിൻ ഓടി വന്നു. പക്ഷെ ഇവിടെ സഭകളിലെ ദൈവദാസന്മാര് ആരും ഈ അസത്യത്തെ മാറ്റാനായിട്ട് തയ്യാറല്ല. കാരണം മനുഷ്യരോട് കൂടെ ഒഴുകി പോവുക, മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ. ശ്രദ്ധിച്ചേ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എവിടെയോ വായിച്ചു പഠിച്ച ഒരു സംഭവം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്, എനിക്ക് വളരെ എഫക്റ്റീവ് ആയിട്ട് തോന്നി. ഒരു കമ്പനിയിലെ സ്റ്റാഫ് മീറ്റിംഗ്. നിങ്ങൾക്കറിയാലോ സ്റ്റാഫ് മീറ്റിംഗ്. അപ്പൊ കമ്പനിയുടെ MD വന്നിട്ട്, മാനേജിംഗ് ഡയറക്ടർ, ആ മാനേജിംഗ് ഡയറക്ടർ വന്നിട്ട് ആ മീറ്റിങ്ങിന്റെ ഇടയിൽ നിലവാരം കുറഞ്ഞ ഒരു തമാശ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതാണ്, അത് എവിടെ വായിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു, എവിടെന്തോ കേട്ടു. നിലവാരം കുറഞ്ഞ ഒരു തമാശ പറഞ്ഞു. ആ തമാശ പറഞ്ഞപ്പോ ആ യോഗത്തിലുണ്ടായ, സ്റ്റാഫ് മീറ്റിങ്ങിലുണ്ടായ സ്റ്റാഫുകളൊക്കെ പൊട്ടിച്ചിരിച്ചു. ഭയങ്കര ചിരി. അപ്പോ അതിന്റെ ഇടയിൽ ഒരു സ്റ്റാഫ് മാത്രം ചിരിക്കുന്നില്ല. മാനേജിംഗ് ഡയറക്ടർ ഒരു തമാശ പറഞ്ഞു, എല്ലാ സ്റ്റാഫുകളും പൊട്ടിച്ചിരി, പക്ഷെ ഒരു സ്റ്റാഫ് മാത്രം ചിരിക്കുന്നില്ല. അപ്പൊ തൊട്ടടുത്തിരിക്കുന്നവൻ ചോദിച്ചു, എടാ എല്ലാവരും ചിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞ തമാശ, നീ മാത്രം എന്താണ് ചിരിക്കാത്ത? അപ്പൊ ആ വ്യക്തി പറഞ്ഞ മറുപടി, ഞാൻ ഇന്ന് രാവിലെ ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു. ഞാൻ ഇന്ന് രാവിലെ ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു. അതുകൊണ്ട് ഇനി എനിക്ക് MD ചിരിച്ച് പ്രസാദിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നിങ്ങളൊക്കെ ചിരിച്ചത് എന്തുകൊണ്ടാ? ഈ നിലവാരം കുറച്ച് തമാശ പറഞ്ഞപ്പോ അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാനല്ലേ ചിരിച്ചല്ലാണ്ട്.
എനിക്കിനി അദ്ദേഹത്തെ പ്രസാദിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ചിരിക്കാൻ. അപ്പോ ഇന്ന് ഇതിന്റെ സാരം ഇതാണ്. ഇന്ന് പലരും സഭകൾ ഇത് പഠിപ്പിക്കുമ്പോൾ ഇത് അസത്യമാണെന്ന് അറിഞ്ഞിട്ടും കൂടെ ചിരിക്കുന്നത് പോലെ അതിനോട് സഹകരിച്ചു പോകുന്നത് അവരെ പ്രസാദിപ്പിക്കാനാണ്. എന്റെ മക്കളെ, ദേവദാസന്മാരെ, എത്ര നാൾ ഓടും ഈ വണ്ടി? അവര് മരണമുള്ളവരാ, അവര് സമത്തേരിയിലേക്ക് പോകും. എന്നാൽ മരണമില്ലാത്ത ദൈവത്തിന്റെ വചനത്തോട് കൂട്ടുചേർക്കാനും അതിനെ തടയുന്ന മനുഷ്യനിർമ്മിതമായ പൈശാചിക പ്രേരിതമായ ഉപദേശങ്ങളെ, ഡോക്ട്രിൻസിന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഈ അവസ്ഥ എത്ര നാൾ പോകും? ഇതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗരാജ്യം വരെ നഷ്ടപ്പെടാമല്ലോ. അവനവന്റെ ജീവനിട്ട് കളിക്കരുത്. ക്രിസ്തു സത്യത്തിന് സാക്ഷി എന്നതുപോലെ സത്യത്തിന് സാക്ഷി. ദൈവവചനത്തിൽ കൂട്ടുചേർക്കുന്ന അനേകരെ പോലെ ആകരുത്. അനീതി കൊണ്ട് സത്യത്തെ തടയരുത്. സത്യത്തിന് സാക്ഷികളായി. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളിപ്പോ വായിച്ച 1 Corinthians 8:5 ദൈവങ്ങൾ എലോഹിം എന്ന് പറയുന്നവർ അനേകരുണ്ട്, അല്ലെ? അനേകരുണ്ട്. പക്ഷെ ഇതിന്റെ നടുവിൽ പിതാവായ ഏക ദൈവമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വേട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആ ദൈവം സകലത്തിനും കാരണഭൂതൻ. ഇതാണ് ആ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ഇതാ കോസ് അല്ലെങ്കിൽ കാരണഭൂതൻ. സകലത്തിലും കാരണഭൂതൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന തലം ഇതാ സ്ക്രീനിലേക്ക് നോക്കിയേ. ദൈവം സകലത്തിനും കാരണഭൂതൻ. ആ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധ കൊണ്ടുവന്നേ. ഹല്ലേലൂയ. ഇത് കണ്ടോ, സ്ക്രീൻ നിങ്ങൾക്ക് കാണാം. ആ ഭാഗം ഒന്ന് വായിച്ച സിസ്റ്ററെ. പിതാവായ ദൈവം സകലത്തിനും കാരണഭൂതനും നാം ദൈവത്തിനായി ജീവിക്കേണ്ടതുമാകുന്നു. ശ്രദ്ധിച്ചേ, അവിടെ എഴുതിയിരിക്കുന്ന നമ്മൾ നേരത്തെ വായിച്ചു 1 Corinthians 8:5 ദൈവങ്ങൾ എലോഹിമുകൾ എന്ന് വിളിക്കുന്നവർ ആകാശത്തിലും ഭൂമിയിലും ധാരാളം ഉണ്ടെങ്കിലും പിതാവായ ഏക എലോഹിമേ നമുക്കുള്ളൂ. ആ എലോഹിം സകലത്തിനും കാരണഭൂതനാണ്. കണ്ടോ, കാരണഭൂതൻ, കോസ്. അതായത് എല്ലാം ആരംഭിക്കുന്നത് അവിടെ നിന്നാണെന്ന്. യാക്കോബ് 1:17 കാണാം. എല്ലാം നല്ലതാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ആരംഭിക്കുന്നു. അതിനെ ആരംഭിക്കുന്ന ഭാഗത്തെയാണ് കോസ് കാരണഭൂതൻ എന്ന് പറയുന്നത്. വായിച്ച യാക്കോബ് 1:17 എല്ലാം നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. അപ്പോ അതിനെയാണ് കോസ്, ആരംഭിക്കുന്ന പോയിന്റ് ആണ് കോസ് എന്ന് പറയുന്നത്, കാരണഭൂതൻ. ഇനി നേരെ ആ ലൈൻ കണ്ടോ, ഈ ലൈൻ കൊടുത്തിരിക്കണം നേരെ പിതാവായ ദൈവത്തിലേക്കാണ്. ഇനി ഇതേ ലൈൻ ഭൂമിയിലെ കുടുംബത്തിലെ ആരിലേക്ക് കൊടുത്തേക്കണം നോക്കിയേ. ഭൂമിയിലെ കുടുംബത്തിൽ നേരെ കൊടുത്തിരിക്കുന്നത് അവിടുത്തെ ആ കുടുംബത്തിലെ പിതാവിലേക്കാണ്. ഭൂമിയിലെ കുടുംബത്തിലെ പിതാവ്, ആ പിതാവാണ് കോസ്, കാരണഭൂതൻ. കാരണം ദൈവം സീഡ്, ബീജം കൊടുത്തിരിക്കുന്നത് സ്ത്രീക്കല്ല. ദൈവം ബീജം കൊടുത്തിരിക്കുന്നത് പുരുഷനാണ്. പുരുഷൻ ബീജം കൊടുത്തെങ്കിൽ മാത്രമേ സ്ത്രീയുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന സിസ്റ്റത്തിലൂടെ ഒരു ശിശു ഡെവലപ്പായി, ഭ്രൂണമായി ഒരു കുഞ്ഞായി ഡെവലപ്പ് ചെയ്ത് വെളിയിലിറങ്ങും. ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ഒരു പുരുഷൻ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ കഴിയും. പുരുഷൻ ദൈവം ഡിപ്പോസിറ്റ് ചെയ്ത ആ ബീജം സ്ത്രീക്ക് കൊടുക്കുമ്പോൾ മാത്രമേ ഈ ഒരു പ്രോസസ് നടക്കൂ. മനസ്സിലായോ? അങ്ങനെ ഭൂമിയിലെ കുടുംബത്തിന്റെ തലയായി, കാരണഭൂതനായി സ്വർഗത്തിലെ ദൈവം ആ ഭർത്താവിനെ അല്ലെങ്കിൽ ആ പിതാവിനെയാണ്. ഹല്ലേലൂയ. കാരണഭൂതൻ മനസ്സിലായല്ലോ. ഇനി തുടർന്ന് മുഖാന്തരം, സ്വർഗീയ കുടുംബത്തിൽ മുഖാന്തരം യേശു ക്രിസ്തുവാണ്.
ഇതാണ് ഫസ്റ്റ് കൊരിന്ത്യർ 8-ാം അധ്യായം 5-6 വാക്യങ്ങൾ നമ്മൾ വായിച്ച ഭാഗം താഴേക്ക് വായിക്കുമ്പോൾ യേശു ക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ കാരണഭൂതൻ എന്നല്ല പറയുന്നത്, മുഖാന്തരം എന്നാ പറയുന്നത്. ഹല്ലേലൂയ. മുഖാന്തരം വായിച്ചേ. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം സകലവും യേശുക്രിസ്തു മുഖാന്തരം നാമുമാകുന്നു. ഇതാ യേശു ക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. മനസ്സിലായോ? ആ കർത്താവ് എന്താണ്? മുഖാന്തരമാണ്, സകലത്തിന് മുഖാന്തരമാണ്, നമുക്ക് മുഖാന്തരമാണ്. പിടുത്തം കിട്ടിയോ? ഹല്ലേലൂയ. അപ്പോ അതാണ് ത്രൂ എന്ന് പറയുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്ന ഈ പേന ഞാനിപ്പോ എഴുതുന്നതിന് ഈ പേന മുഖാന്തരം. എഴുതുന്ന ഞാനാണ്, ഞാൻ കാരണഭൂതനാണ്, പേന മുഖാന്തരം. ഇതുപോലെ സ്വർഗത്തിലെ നമ്മളുടെ സ്വകീയ പിതാവ് തന്റെ പുത്രനായ യേശു മുഖാന്തരമാണ് സകലത്തെ സൃഷ്ടിച്ചത്. ആ യേശു ക്രിസ്തുവിന്റെ പേരാണ് വചനം. താൻ തന്റെ വചനത്തിലൂടെ സകലതും സൃഷ്ടിച്ചു. ആ വചനത്തിലൂടെയാണ് നമ്മൾ. ഇതാണ് പറഞ്ഞത് ക്രിസ്തു മുഖാന്തരം നമ്മൾ. മനസ്സിലായോ? ഹല്ലേലൂയ. ഇനി അത് ഭൂമിയിലെ കുടുംബത്തിൽ ഇതല്ല സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ ലൈൻ, ഗ്രീൻ ലൈൻ കൊടുത്ത് എങ്ങനെ ഉണ്ടോ? മുഖാന്തരം, ത്രൂ. ഇനി ഭൂമിയിലെ കുടുംബത്തിലേക്ക് നോക്കിയാൽ അത് നേരെ സ്ത്രീയിലേക്ക് വന്നു, മുഖാന്തരം. ആരോ കൊടുത്തേക്കണോ? ഗ്രീൻ ലൈൻ കൊടുത്തേക്കണോ? അപ്പോ പുരുഷൻ ദൈവം തനിക്ക് തന്ന സീഡ്, ബീജം, വിവാഹം കഴിഞ്ഞ് സ്നേഹം പങ്കിടുമ്പോൾ ഒരു സ്ത്രീക്ക് കൊടുക്കുമ്പോൾ ആ സ്ത്രീ മുഖാന്തരം ഏകദേശം 40 ആഴ്ചകൾ കൊണ്ട് ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരും. സ്ത്രീ മുഖാന്തരമാണ് ഇതാ ശിശുക്കൾ, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. ഇതേപോലെ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരമാണ് നമ്മളെ കാൽവരി ക്രൂശിലെ യാഗത്തിലൂടെ പുതിയ സൃഷ്ടികളായി ജനിപ്പിച്ചത്. സകലത്തിലും ക്രിസ്തു മുഖാന്തരം. മനസ്സിലായോ? ആ ക്രിസ്തുവിലൂടെയാണ്. അതാണ് യെശയ്യാ 53:10 ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം യേശു പറഞ്ഞില്ലേ? ആ മുഖാന്തരം സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ കാൽവരി ക്രൂശിൽ യാഗമാക്കി. അവിടെ എഴുതിയിരിക്കുന്ന അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടമായിരുന്നു. അവനെ തകർത്തിട്ട് അവന്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നു അവൻ സന്തതിയെ കാണണം. കണ്ടോ? അപ്പോ സ്വർഗത്തിലെ നമ്മുടെ അപ്പച്ച ക്രിസ്തുയേശു മുഖാന്തരം സന്തതിയെ കാണുക. കാര്യങ്ങൾ വ്യക്തമായി ഞാൻ ചിന്തിക്കുന്നു. ദൈവം വളരെ വ്യക്തതയോടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഇനി ഇത് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാനായിട്ട് ഇടയായി. അങ്ങനെ ക്രിസ്തുയേശുവിലൂടെ നമ്മൾ പുതിയതായി സൃഷ്ടിക്കപ്പെട്ടു. ഇതാ ധ്യാനത്തിന്റെ 1-ാം ദിവസം വൈകുന്നേരത്തെ ശുശ്രൂഷയിൽ ഇത് മനസ്സിലാക്കി നാം ആ യേശു കർത്താവിനെ നമ്മുടെ രക്ഷകനും കർത്താവുമായി ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം വെച്ച വ്യവസ്ഥയിൽ, പുതിയ സൃഷ്ടിയിൽ നാം ഭൂമിയിലല്ല സ്വർഗരാജ്യത്തിൽ വീണ്ടും ജനിച്ചു. തിരിച്ചറിവുണ്ടോ? ഇനി ആ വീണ്ടും ജനിച്ച വ്യക്തിത്വം സ്വർഗരാജ്യത്തിലെ പൗരനാണെന്നും ദൈവ കുടുംബത്തിലെ അംഗമാണെന്നും ആ വ്യക്തിക്ക് മരണമില്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് നാം മരണമുള്ള ഭൂമിയിലെ ജീവിതം സെക്കൻഡറി ആക്കിക്കൊണ്ട് മരണമില്ലാത്ത സ്വകീയ ജീവിതം പ്രൈമറി ആക്കണം. അങ്ങനെ നാം ആ സ്വകീയ ജീവിതം പ്രൈമറി ആക്കി കഴിഞ്ഞാൽ ഭൂമിയിലെ ജീവിതം മരണത്തിലൂടെ മാറ്റപ്പെട്ടാലും നമ്മൾ സ്വർഗീയ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ഈ ഭൂമിയിൽ മരിച്ചാൽ അവർ മരിക്കുകയില്ല, കാരണം സ്വർഗത്തിൽ അവരുടെ ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞുങ്ങൾ, ഇത് അറിയാതിരിക്കരുത്. ഈ സത്യം വളരെ വ്യക്തതയോടെ ദൈവം പറഞ്ഞിരിക്കുക. അപ്പൊ ഭൂമിയിലെ കുടുംബത്തിന് തന്നെ ശവപ്പെട്ടി കണ്ട താഴെ എല്ലാ മക്കൾക്ക് ശവപ്പെട്ടി അല്ലെങ്കിൽ മരണമുണ്ട്, ഡെത്ത് ഉണ്ട്. ഹല്ലേലൂയ. എന്നാൽ സ്വർഗീയ കുടുംബത്തിലേക്ക് മാറ്റപ്പെട്ട് കിങ്ഡം ഓഫ് ഗാഡ്, അത് ദൈവരാജ്യമാണ്, ഹെവൻലി ഫാമിലി.
അവിടെയുള്ളവർക്ക് മരണം ഇല്ല. അപ്പൊ ഈ ബോധം കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാകും. കാര്യം മനസ്സിലായല്ലോ? ഇനി ഈ ഒരു കുടുംബ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അടുത്ത ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ അംഗങ്ങളായി ജയം പ്രാപിച്ച, ഹല്ലേലൂയ, നമ്മളെ ഹെവൻലി സിറ്റിസൺഷിപ്പ്, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം പറയുന്നുണ്ട്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകും. ഹല്ലേലൂയ. അങ്ങനെ സ്വർഗത്തിൽ, ഭൂമിയിലെ പൗരത്വമുള്ള നമ്മൾ സ്വർഗരാജ്യത്തിൽ വീണ്ടും ജനിച്ചപ്പോൾ ആത്മമണ്ഡലത്തിൽ, ദൈവരാജ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ നമുക്ക് സിറ്റിസൺഷിപ്പ് ലഭിച്ചു. ഇനി സിറ്റിസൺഷിപ്പ് മാത്രമല്ല, അത് നമുക്ക് ലഭിച്ച് അത് പെർമനന്റ് ആയാൽ നിങ്ങൾ കാണുന്ന ഒരു കാര്യം, ഈ ഭൂമിയുടെ ഭരണം നമ്മുടെ കയ്യിലേക്ക്. ഇതാണ് ലൂക്കോസ് 12:32 അപ്പൻ തരുന്ന ഒരു ഗിഫ്റ്റാണ്. നമ്മൾ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റ് എന്തൊക്കെയാ? നമ്മൾ മക്കൾക്ക് ചോക്ലേറ്റ് കൊടുക്കും, പേന കൊടുക്കും, പെൻസിൽ കൊടുക്കും, ചിലപ്പോ ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കും, ഇല്ലേ? ഇങ്ങനെ പല പല ഗിഫ്റ്റ് കൊടുക്കും, അല്ലെ? പിന്നെ വലിയ ധനാഢ്യന്മാരാണെങ്കിൽ മക്കൾക്ക് ചിലപ്പോ ബൈക്കോ കാറോ ഒക്കെ പലതും വാങ്ങിച്ചു കൊടുക്കാം, അല്ലേ? ശ്രദ്ധിച്ചേ. എന്നാൽ നമ്മുടെ അപ്പൻ, സ്വർഗത്തിലെ നമ്മുടെ അപ്പൻ വലിയ ധനാഢ്യനാണ്. അതുകൊണ്ട് മക്കൾക്ക് കൊടുക്കുന്നത് കിങ്ഡമാണ്. മക്കൾക്ക് കൊടുക്കുന്നത് കിങ്ഡം. ഓരോ രാഷ്ട്രങ്ങളുടെ ഭരണം അങ്ങ് കൊടുക്കുക. അത് ക്രിസ്തുവിനുമുണ്ട്, ക്രിസ്തുവിന് കീഴിൽ നമുക്കും ഉണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയാം. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ദൈവരാജ്യത്തിന്റെ സ്ട്രക്ചർ. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതല്ലേ? ദൈവരാജ്യം ദൈവത്തിന്റെ കുടുംബമാണ്, അപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭരണമാണ്, ദൈവം തലയായ ഭരണം. ഇതൊരു 3 സ്റ്റെപ്പിലാണ് ഈ ഭരണം കിടക്കുന്നത്, 3 ലെവലിലാണ്. ഈ 3 ലെവലും ദൈവരാജ്യം, എല്ലാം പിതാവിന്റെ രാജ്യം. ഏറ്റവും മുകളിൽ നിങ്ങൾ കാണാം, ഇതാണ്ട ഗോഡ് ദ ഫാദർ, പിതാവിന്റെ കിങ്ഡമാണ്. എന്നാൽ ആ കിങ്ഡം പിതാവ് തന്റെ മകനായ ക്രിസ്തുവിന് കൊടുത്തിരിക്കുകയാണ്. ഇനി ക്രിസ്തു ആ കിങ്ഡം പിതാവിന്റെ ഇഷ്ടപ്രകാരം നമുക്ക് തരികയാണ്. അപ്പോ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് പിതാവിന്റെ കിങ്ഡമാണ്, സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ കിങ്ഡമാണ്, തേർഡ് ലെവൽ എന്ന് പറയുന്നത് ക്രിസ്തുവിലുള്ള ദൈവപുത്രന്മാരുടെ കിങ്ഡം. ഇതിങ്ങനെ പറഞ്ഞു പോരല്ലോ, ഇത് വചനങ്ങളൊന്നും ഉറപ്പിക്കണ്ടേ? ഇതാ ലൂക്കോസ് സുവിശേഷം 22-ാം അധ്യായം 29-ാം വാക്യം യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നു. ലൂക്കോസ് 22:29. ഹല്ലേലൂയ. നിങ്ങൾ വചനം വായിക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും. ഫാദേഴ്സ് കിങ്ഡം, ക്രിസ്തുവിന്റെ കിങ്ഡം, നിങ്ങൾക്ക് കിങ്ഡം എന്നൊക്കെ പലതും കണ്ടോ. പക്ഷെ ഒന്നിനും ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചവർക്ക് അത് കൺഫ്യൂഷൻ ആകും. ഇതെന്തോടാ, ഏത് കിങ്ഡം ആയത്? തന്റെ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ പിതാവിന്റെ രാജ്യം വേറെയാണ്, പുത്രന്റെ രാജ്യം വേറെയാണോ എന്നൊക്കെ ചിന്തിക്കുക. എല്ലാം ഒന്ന് തന്നെയാണ്, ഒന്നിന്റെ കീഴിലാണെന്ന് മാത്രം. വായിച്ചേ ലൂക്കോസ് 22:29. യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുക, എന്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ചു തന്നതുപോലെ ഞാൻ നിങ്ങൾക്കും നിയമിച്ചു തരുന്നു. കണ്ടോ, എന്റെ പിതാവ് എനിക്ക് കിങ്ഡം വിഭാഗിച്ചു തന്നതുപോലെ ഞാൻ നിങ്ങൾക്കും കിങ്ഡം വിഭാഗിച്ചു. അപ്പൊ പിതാവിന്റെ പരിപാടി, പിതാവ് എന്താ ആഗ്രഹിക്കുന്നേ? ഇതാ പിതാവ് ആഗ്രഹിക്കുന്ന കാര്യം, തന്റെ മക്കൾക്ക്, ജയം പ്രാപിച്ചു വരുന്ന മക്കൾക്ക് കിങ്ഡം കൊടുക്കണം, ഭൂമിയുടെ ഭരണം കൊടുക്കണം. ഇത് പിതാവിന്റെ ആഗ്രഹം. ഇതാണ് ലൂക്കോസ് 12:32 യേശു ക്രിസ്തു വന്നിട്ട് പറഞ്ഞത്, എന്റെ അപ്പന്റെ ആഗ്രഹമാണ് നിങ്ങൾക്ക് കിങ്ഡം തരണം, ഭരണം തരണത്. കിങ്ഡം, കിങ് പ്ലസ് ഡൊമീനിയൻ. അതായത് നിങ്ങൾ രാജാക്കന്മാരാകും, നിങ്ങളുടെ കീഴിൽ ഒരു ഡൊമീനിയൻ, ഭരണവും. ഇതാണ് എന്റെ അപ്പന്റെ ആഗ്രഹം. കാരണം എന്റെ അപ്പൻ സകലത്തിന്റെയും മുകളിൽ രാജാവാണ്.
അപ്പൊ എന്താ നമ്മൾ വായിച്ചേ? ഒന്നുകൂടി വായിച്ചേ. എന്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ചു തന്നതുപോലെ ഞാൻ ലൂക്കോസ് നിങ്ങൾക്ക് 12:32. തരുന്നു. ലൂക്കോസ് 12:32. ഞാനോ നിന്റെ ചെറിയ ലൂക്കോസ് 12. ആ, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്. നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്. കാരണം ഈ ഒരു ഭാഗത്ത് കുറച്ചു പേരെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാ ചെറിയ ആട്ടിൻകൂട്ടമേ എന്ന് പറയുന്നത്. ഭയപ്പെടരുത്, കാരണം കുറച്ചു പേരെ ഉള്ളൂ എന്ന് പറഞ്ഞു ഭയപ്പെടരുത്. അയ്യോ അവര് കൂടുതലുണ്ടല്ലോ, ഡോണ്ട് വറി. ഇത് KAS, കിങ്ഡം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള വ്യക്തികൾ മാത്രമേ ഇതിലുള്ളൂ. നിങ്ങൾ IAS എന്ന് കേട്ടിട്ടില്ലേ? ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. ഇതേപോലെ ദൈവത്തിന്റെ സർവീസാണ് KAS, കിങ്ഡം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. ദൈവരാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. അത് നിത്യം ചെയ്യേണ്ടതാണ്, മരണമില്ലാത്തവർ ചെയ്യുന്ന സർവീസാണ്. IAS ചെയ്യുന്നവരൊക്കെ മരണമുള്ളവരാ. കുറച്ചു നാൾ എവിടെയെങ്കിലും ഒരു ഗവൺമെന്റ് സർവീസിൽ ഒരു ഭരണം, ചില കളക്ടറായിട്ടോ മറ്റാരെങ്കിലും ആയിട്ടൊരു ഭരണം, സെക്രട്ടറി ആയിട്ടോ ഒക്കെ ഭരണം നടന്നിട്ട് അവര് ഈ ഭൂമി മരിച്ചു പോവാ. എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്റെ അഡ്മിനിസ്ട്രേറ്റീവ്സിനെ തെരഞ്ഞെടുക്കുകയാണ്. ഇതാ യേശു പറയുന്നത്, ചെറിയ ആട്ടിൻകൂട്ടമേ, കുറച്ചു പേരുള്ള ഗ്രൂപ്പേ, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ പിതാവോ കിങ്ഡം നിങ്ങൾക്ക് തരുവാൻ പ്രസാദിച്ചു. നിങ്ങൾക്ക് വല്ല മനസ്സുണ്ടോ? പേനയും പെൻസിലൊന്നും അല്ലേ തരുന്നേ. കിങ്ഡം, ദൈവരാജ്യത്തിലെ ഒരു ഏരിയയുടെ ഭരണം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. മനസ്സിലായോ? യേശുക്രിസ്തു പറയാണ്, എനിക്ക് ഭരണം തന്നിട്ടുണ്ട് പപ്പ, നിങ്ങൾക്കും തരും, നിങ്ങൾക്കും തരും. അതാണ് ലൂക്കോസ് 22:29 പറയുന്നത്. തന്റെ ശിഷ്യന്മാരോട് പറയാണ്, എന്റെ പിതാവ് എനിക്ക് കിങ്ഡം തന്നതുപോലെ ഞാനും നിങ്ങൾക്ക് കിങ്ഡം വിഭാഗിച്ചു തരും. ഒന്നുകൂടി വായിച്ച ലൂക്കോസ് 22:29. എന്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ചു തന്നതുപോലെ ഞാൻ നിങ്ങൾക്കും നിയമിച്ചു തരുന്നു. ഹല്ലേലൂയ. കേട്ടോ? അപ്പോ ഇത് നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം ഹെവൻലി ഫാമിലിയിൽ ദൈവത്തോടുകൂടെ ജീവിക്കാൻ തക്കവണ്ണം നാം ജയം പ്രാപിക്കും. ദൈവത്തോടുകൂടെ ജീവിക്കാൻ തക്കവണ്ണം ജയം പ്രാപിച്ച് ദൈവത്തിന്റെ മക്കളായി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതാണ് വെളിപ്പാട് 21:7 പറയുന്നത്. ജയിക്കുന്നവനാണ് ഈ അവകാശം. അല്ലാണ്ട് സഭയിൽ പോയി പ്രാർത്ഥിച്ചു പാട്ട് പാടി എന്നും പറഞ്ഞ് കിട്ടൂല മക്കളെ. ഹല്ലേലൂയ. ജയിച്ചാലേ ആ കുടുംബത്തിലെ അവകാശം കിട്ടും. വെളിപ്പാട് 21:7 വായിച്ചു. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ഇതാ, ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. അത് ആർക്കേ കിട്ടുള്ളൂ? ജയിച്ചാലേ കിട്ടുള്ളൂ. എറർ സ്പിരിറ്റിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നല്ലൊരു പങ്ക് സഭകളിലും ഇത് വായിക്കത്തില്ല. ജയിച്ചാലേ കിട്ടുള്ളൂ. ഒരു MBBS പഠിക്കാൻ കയറി 5 വർഷം പഠിച്ചെന്നും പറഞ്ഞ് ആരെങ്കിലും ഡോക്ടർ ആകുമ്പോ പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കണ്ടേ? ഇവിടെയും ദൈവവചനം പറയുന്നു, ജയിച്ചാലേ ഇത് കിട്ടുള്ളൂ. എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മുടെ ജീവിതം ഇപ്പോൾ തന്നെ ഈ ശരീരത്തിന്റെ അവസ്ഥ തീരെ ഇതൊരു വോൾട്ടേജ് പോലെ ഇതിങ്ങനെ ആവിയായി പോയിക്കൊണ്ടിരിക്കുക. ഓരോ നിമിഷം തോറും നമ്മുടെ ശരീരം വയസ്സായിക്കൊണ്ടിരിക്കുകയല്ലേ, അത് ചുറ്റിക്കൊണ്ടിരിക്കുകയല്ലേ, ചുളുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ മുടി നരച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ പണിമുടക്കിക്കൊണ്ടിരിക്കുകയല്ലേ, മുട്ടുവേദനയും കൈവേദനയും കാലുവേദനയും ഒക്കെ ഇല്ലേ? പഴയതുപോലെ ജനിച്ചപ്പോഴുള്ള ആ കുട്ടിത്വത്തിലുള്ള പോലെ ചാടി എഴുന്നേറ്റ് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? മരണം പിടിച്ചോണ്ടിരിക്കുകയല്ലേ.
ഹല്ലേലൂയ. വെയിലത്ത് വെച്ച പാത്രത്തിലെ വെള്ളം വറ്റിപ്പോകുന്നത് പോലെ ജീവിതം വറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിന്റെ ഇടയിൽ ജയം പ്രാപിക്കാൻ തയ്യാറാകണം. അല്ലാതെ ഒരു മണ്ടനോട്ടം ഓടിയിട്ട് കാര്യമില്ല. ഓടുന്നുവെങ്കിൽ ജയം പ്രാപിക്കാൻ തക്കവണ്ണം ഓടണം. കിങ്ഡം പ്രാപിക്കണ്ടേ. ഇനി ഇതാ ജാതീയ സഭയോട് പറയുകയാണ്. വെളിപ്പാട് പുസ്തകം 2:26-27 വാക്യങ്ങളിൽ അവിടെ പറയുകയാണ്. തുയഥൈരയിലെ സഭയോട് പറയുകയാണ്, ഇതാ ഞാനും ജയിച്ചതുപോലെ നിങ്ങളും ജയിച്ചാൽ, എന്റെ വചനം അവസാനത്തോളം നിങ്ങൾ കീപ്പ് ചെയ്താൽ, എന്റെ അപ്പൻ എനിക്ക് രാഷ്ട്രങ്ങളുടെ മുകളിൽ അധികാരം തന്നിട്ടുണ്ട്. യേശു പറയാണ്, അതേപോലെ ഞാൻ നിങ്ങൾക്കും രാഷ്ട്രങ്ങളുടെ മുകളിൽ അധികാരം തരും, ഭരണം തരും. വെളിപ്പാട് 2:26-27 വായിച്ചു. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവനെ എന്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം കൊടുക്കും. മലയാളത്തിൽ ജാതികൾ എന്നൊക്കെ കേട്ടോ. ജാതികളൊന്നും അല്ല, രാഷ്ട്രങ്ങളാണ്, നേഷൻസ് കേട്ടോ. നേഷൻസ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യ നേഷനാണ്, പാകിസ്ഥാൻ നേഷനാണ്, റഷ്യ നേഷനാണ്, USA നേഷനാണ്, ഇല്ലേ? ഇതുപോലെ ഞാൻ രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം. അവിടെ എഴുതിയിരിക്കുകയാണ്, ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം ചെയ്യുകയും ചെയ്യുന്നവന് എന്റെ പിതാവ് എനിക്ക് രാഷ്ട്രം നിയമിച്ചു തന്നതുപോലെ ഞാൻ അവർക്കും രാഷ്ട്രം നിയമിച്ചു കൊടുക്കും, കിങ്ഡം നിയമിച്ചു കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ 3 ലെവൽ കിങ്ഡങ്ങളെ കാണാം. ഒന്ന്, ആദ്യത്തെ ലെവല് ഫാദേഴ്സ് കിങ്ഡം. അതാണ് ഏറ്റവും ടോപ്പിൽ. സ്ക്രീനിൽ കാണാം. അതിന്റെ താഴെ ക്രിസ്തുവിന്റെ കിങ്ഡം. ആ കിങ്ഡം ആര് കൊടുത്തതാ? യേശു വ്യക്തതയോടെ പറയുന്നു, എനിക്ക് കിങ്ഡം തന്നത് പിതാവാണ്. യേശുവിന് എല്ലാം കൊടുക്കുന്നത് പിതാവാണ്. അത്യുന്നതനായ ദൈവത്തിന് ആരും ഒന്നും കൊടുക്കണ്ട, എല്ലാം സ്വയമേ ഉണ്ട്. എന്നാൽ പുത്രനായ ക്രിസ്തുവിന് എല്ലാം കിട്ടുന്നത് ആ പിതാവിൽ നിന്നാണ്. തനിക്ക് കിങ്ഡം കിട്ടിയത് പിതാവിൽ നിന്നാണ്. തനിക്ക് ജീവൻ കിട്ടിയത് പിതാവിൽ നിന്നാണ്. തനിക്ക് മക്കളെ കിട്ടിയത് പിതാവിൽ നിന്നാണ്. തനിക്ക് എന്തൊക്കെ ഉണ്ടോ അത് മുഴുവൻ കിട്ടിയത് പിതാവിൽ നിന്നാണ്. ഹല്ലേലൂയ. ഇതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അവിടെ പറയുന്നത്, പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും ജീവൻ ഉണ്ടാകുവാൻ പിതാവ് വരം കൊടുത്തിരുന്നു. അപ്പൊ പിതാവിന് എന്തുണ്ട്? തന്നിൽ തന്നെ ജീവനുണ്ട്. ഹല്ലേലൂയ. ആ ഭാഗം ഒന്ന് വായിച്ച്. ഞാൻ ചിന്തിക്കുന്നത് 26-ാം അല്ലെങ്കിൽ 22-ാം. 26. ഓക്കെ. പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പിതാവ് പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവനാകുമാറ് വരം നൽകിയിരിക്കുന്നു. അപ്പൊ പിതാവിനാണ് എല്ലാം ഉള്ളത്. കിങ്ഡം ഉള്ളത് പിതാവിനാണ്, ജീവനുള്ളത് പിതാവിനാണ്, മക്കളുള്ളത് പിതാവിനാണ്, എല്ലാത്തിന്റെ ഉടമസ്ഥൻ പിതാവാണ്. ആ പിതാവിൽ നിന്ന് പുത്രൻ സ്വീകരിക്കുക, പിതാവ് കൊടുക്കുകയാണ്. മനസ്സിലായോ? ഹല്ലേലൂയ. അങ്ങനെ പുത്രൻ മുഖാന്തരമാണ് നമ്മളിലേക്ക് വരുന്നത്. ഇതുപോലെയാണ് മുഖാന്തരം എന്ന് പുത്രന് പേര് കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഇനി ആ പുത്രനാണ് പിതാവ് നമുക്ക് തരുന്ന കിങ്ഡം വിഭാഗിച്ചു തരുന്നത്, പിതാവിന്റെ ഇഷ്ടപ്രകാരം. ആ കിങ്ഡമാണ് 3-ാമത്തെ കിങ്ഡം. ഇതാണ് സൺസ് ഓഫ് ഗോഡ് കിങ്ഡം, ദൈവപുത്രന്മാരുടെ കിങ്ഡം. ഇത് നമുക്ക് വേണ്ടേ? ഇതിനെക്കുറിച്ച് ഈ സത്യം അറിഞ്ഞാലല്ലേ സത്യം നമുക്ക് സ്വതന്ത്രമാക്കി നമുക്ക് ഇതൊക്കെ കരസ്ഥമാക്കാൻ പറ്റൂ. ഹല്ലേലൂയ. യോഗ്യത ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ ഇതൊക്കെ, അല്ലാതെ കിട്ടില്ല. ഹല്ലേലൂയ. ഇതാ യേശുക്രിസ്തു പറഞ്ഞേ, എന്റെ പിതാവ് എനിക്ക് കിങ്ഡം വിഭാഗിച്ച് തന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് കിങ്ഡം വിഭാഗിച്ചു തരും. ഹല്ലേലൂയ. അപ്പൊ ഇത് രാജ്യത്വ സുവിശേഷത്തിന്റെ പ്രാധാന്യം ഇതൊക്കെ. അപ്പൊ പ്രിയ കുഞ്ഞുങ്ങളെ, ഈ കാര്യങ്ങള് നിങ്ങൾ മനസ്സിലാക്കി. ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്തെന്ന് അറിയാമോ? അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക.
വളരെ എളുപ്പമല്ല അല്ലെ ഇപ്പൊ പഠിക്കാൻ. പണ്ടൊക്കെ ഞാനൊക്കെ ഇതൊക്കെ എനിക്ക് എന്നെ ദൈവം പഠിപ്പിച്ച കേട്ടോ, ആരും ഏതെങ്കിലും ടീച്ചർമാര് പഠിപ്പിച്ചതല്ല. ഇതൊക്കെ പണ്ടൊക്കെ എന്റെ ആത്മീയ വളർച്ചയുടെ തുടക്കത്തില് ഞാൻ ദൈവം എനിക്ക് അധികം ഉത്സാഹം തന്നു. അപ്പോ ഞാനൊരു വചനം കേൾക്കാനായിട്ട് കിലോമീറ്ററിൽ യാത്ര ചെയ്തു. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ നിന്ന് ദുബായ് പട്ടണത്തിലേക്ക് 100 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ 1 മണിക്കൂർ കൊണ്ട് എത്തും. അത്രയ്ക്ക് സ്പീഡിലാണ് വണ്ടി പോവുക. നമ്മുടെ അവിടെയൊക്കെ വണ്ടി 40 കിലോമീറ്റർ ആവറേജ് പോകുമ്പോൾ ഇവിടെ 120 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി പോവാം. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് എത്തും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 200 കിലോമീറ്ററോ. അപ്പൊ ധാരാളം സന്ദേശങ്ങൾ ദേവദാസന്മാര് ദുബായ് പട്ടണത്തിൽ വന്നുകൊണ്ടേയിരുന്നു. അപ്പൊ എനിക്ക് ജോലിയായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് എപ്പോഴും പോകാൻ പറ്റും. അപ്പൊ കിട്ടുന്ന സമയങ്ങളൊക്കെ ഓടിച്ചെല്ലും. അപ്പൊ ഞാൻ അവിടെ ഒരു വീഡിയോഗ്രാഫർ ഉണ്ട്, എൻ്റെ ഒരു സ്നേഹിതനായതാണ്, തോമസൺ എന്നാ പേര്. അദ്ദേഹത്തോട് പറയും, ഏത് ദേവദാസന്മാര് വന്നാലും ഏത് കൺവെൻഷൻ പ്രസംഗിച്ചാലും അതിന്റെ റെക്കോർഡഡ് കോപ്പി എനിക്ക് വേണ്ടി വെച്ചേക്കണം, വീഡിയോയും ഓഡിയോ. അങ്ങനെ അദ്ദേഹം ആണ് നിറച്ചു വയ്ക്കുക. അപ്പൊ ഞാന് മാസത്തിൽ 1-2 പ്രാവശ്യം പോകുമ്പോ ഇതാ ഒരു സഞ്ചി നിറയെ ഓഡിയോ കാസറ്റും വീഡിയോ കാസറ്റും ആയിട്ടാണ് എന്റെ പടം. ഒരിക്കല് അബുദാബി എന്ന് പറയുന്ന യുടെ ഹെഡ് ഉണ്ട്, ഇവിടെ നിന്ന് 275 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ ഒരു ദേവദാസം വരുന്നത്. അപ്പോ എന്റെ കൂടെ ആരുമില്ല. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഒറ്റയ്ക്ക് അവിടം വരെയും ചെന്നു. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏകദേശം 550 കിലോമീറ്റർ. എത്ര നേരത്തെ പ്രസംഗം കേൾക്കാനാണെന്നറിയാം? 45 മിനിറ്റ് പ്രസംഗമുണ്ട്, അത് കേൾക്കാൻ പോകും. എത്ര കിലോമീറ്റർ ഓടിയിട്ടാ? 550 കിലോമീറ്റർ. കാരണം അത്രത്തോളം താല്പര്യം ദൈവം എനിക്ക് തന്നു വചനം മനസ്സിലാക്കി. തുടർന്ന് ആ പ്രസംഗം കേട്ട് തിരിച്ചു പോരുമ്പോ എന്റെ മനസ്സ് കരഞ്ഞു. ദൈവമേ, ഇത്രത്തോളം ഓടിയിട്ട് ഒന്നും കിട്ടിയില്ല, ഒരു വചനവും കിട്ടിയില്ല. തുടർന്ന് ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഞാനൊരു വലിയ ബൈബിൾ കോളേജിൽ പഠിക്കുന്നതാണ്. അപ്പൊ ഞാൻ ആ ക്യാമ്പസിലൂടെ നടന്നു പോകുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് ഒരു റെഫറൻസ് ബൈബിള് താഴേക്ക്, ഒരു വലിയ തടിച്ച ബൈബിൾ. അപ്പോ ഓപ്പോസിറ്റ് വന്ന ഒരു സ്റ്റുഡന്റ് ആ പുസ്തകം എടുത്തിട്ട് എന്റെ കൈ തിരികെ തന്നു. ആ സമയത്താണ് ഞാൻ ഉറക്കമുണരുന്നത്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്റെ ദൈവമേ, ഇതെന്തോ ഞാൻ കാണും. അപ്പോ ദൈവം എന്നോട് പറഞ്ഞത്, നിന്നെ ഞാൻ എന്റെ ബൈബിൾ കോളേജിൽ പഠിപ്പിക്കാൻ തുടങ്ങി. അന്ന് മുതൽ റെവലേഷന്റെ കലവറ, വെളിപ്പാടുകളുടെ കലവറ. കാരണം കർത്താവിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഒരു സ്റ്റെപ്പ് വയ്ക്കുവാണെങ്കിൽ ദൈവം 10 സ്റ്റെപ്പ്. ധൂർത്തപുത്രന്റെ കഥയിലേക്ക് വായിക്കുമ്പോൾ ധൂർത്തപുത്രൻ നടന്ന പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നു. അത് കണ്ട പിതാവ് മുകളിൽ നിന്ന് കണ്ടതാ, അവിടെ നിന്ന് ഓടി മാളിക മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിച്ചു. നമ്മൾ ഒരു സ്റ്റെപ്പ് വയ്ക്കാമോ? ദൈവം അനേക സ്റ്റെപ്പുകൾ. നമ്മുടെ എല്ലാ മണ്ടൂപക ബുദ്ധികളും കളഞ്ഞിട്ട് വേണം വെക്കാൻ. സൂത്രപ്പണിക്കാരനെയൊക്കെ ദൈവ ഹൃദയത്തിൽ നിന്ന് പിടിക്കും. കാരണം ദൈവത്തിന്റെ മുമ്പിൽ എല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുക. നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളും നമ്മളെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ആരാന്നൊക്കെ ദൈവത്തോട് പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിക്കൊന്നും വേണ്ട. ദൈവത്തിന് അറിയാം നമ്മൾ ആര്. ദൈവത്തിനായ ക്രിസ്തു ഭൂമിയിൽ വന്നപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. ക്രിസ്തുവിനെ കുറിച്ച് അവതരിപ്പിച്ചൊരു വചനം ഇങ്ങനെ അവതരിപ്പിച്ചേക്കാം: താൻ തന്നെ വിശ്വസിച്ച് മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. കാരണം മനുഷ്യന്റെ ഉള്ളിൽ എന്തായിരിക്കണമെന്ന് തനിക്ക് സ്വയമേ അറിയാം. നമ്മുടെ ഹൃദയത്തെ നന്നായി അറിയുന്ന ദൈവം. ഹല്ലേലൂയ. എല്ലാവരും കൂപമണ്ഡൂപക ബുദ്ധി, എന്നാൽ നിഷ്കളങ്കനെ പ്രത്യേകിച്ച് ദൈവത്തിനാണ്.
നഥനീലിനെ കണ്ടപ്പോ യേശുക്രിസ്തു പറയുന്നത്, ഇതാ സാക്ഷാൽ ഇസ്രായേൽ, ഇവനിൽ എന്തില്ല? കാപട്യം. നമ്മളെ കാണുമ്പോൾ യേശു അങ്ങനെ പറയും, ഇവളിൽ കാപട്യമില്ല, ഇവനിൽ കാപട്യമില്ല. ഹല്ലേലൂയ. അപ്പൊ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളിത് കേട്ടോ, കണ്ടോ, അറിഞ്ഞോ? എത്ര മനോഹരമായ സ്വർഗത്തിലെ ദൈവരാജ്യ കുടുംബത്തെയും ആ കുടുംബത്തിന്റെ ഭൂമിയിലേക്കുള്ള ഭരണത്തെയും കുറിച്ചൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് അകത്ത് താല്പര്യമുണ്ടോ ഈ കുടുംബത്തിലെ അംഗമാണ്? പലപ്പോഴും കണ്ടിട്ടില്ലേ, നിങ്ങള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഒരു SI ജീപ്പ് ഓടിച്ചോണ്ട് പോകും. അപ്പൊ അറിയാതെ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലേ, ആ SIയുടെ മോനായി മോളായെന്ന് ജനിക്കാൻ പറ്റിയിരുന്നു? അല്ലെങ്കിൽ യുവജനോത്സവത്തില് ഇതാ വലിയൊരു മുതലാളി വന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രി വന്നു. അറിയാതെ ചിലപ്പോ ഒന്ന് ചിന്തിച്ചിട്ടില്ലേ, ആ മുതലാളിയുടെ മോനായി മോളായി, അല്ലെങ്കിൽ ആ മന്ത്രിയുടെ മോനായി മോളായി ജനിച്ചിരുന്നെങ്കിൽ? ഒരുപക്ഷെ ചിന്തിച്ചിട്ടില്ലേ, മോദിയുടെ മക്കളായി, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രസിഡന്റിന്റെ മക്കളായി എന്നൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ മക്കളായി ഒരുപക്ഷെ അങ്ങോട്ടെങ്കിലും എത്തിയിട്ടുണ്ടാകത്തില്ല. എന്നാൽ ഇവരൊക്കെ മരണമുണ്ടോ? ഇവരെല്ലാം ഇവിടം കൊണ്ട് തീരുന്നവർ. എന്നാൽ സർവപ്രപഞ്ചത്തിന്റെയും ഉടയവനായ, സർവ മനുഷ്യരെയും, ഏത് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും മുഖ്യനെയും സകലരെയും സൃഷ്ടിച്ച സ്വർഗസ്ഥ പിതാവിന്റെ ക്രിസ്തുവിലുള്ള മക്കളായി സ്വർഗത്തിലെ ദൈവം നമ്മളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്ന ഈ മഹാ ഇൻവിറ്റേഷൻ തിരിച്ചറിഞ്ഞു, ഈ സത്യം തിരിച്ചറിഞ്ഞു, ആ സത്യത്തെ സ്വീകരിച്ച, ആ സത്യത്തെ അവകാശമാക്കുവാൻ പിൻപിലുള്ളതിനെ സകലതും വിട്ട് മുൻപിലുള്ളതിനെ ലക്ഷ്യമാക്കി യാത്രയാകുവാൻ, പ്രിയ മകനെ, പ്രിയ മകളെ, നിന്റെ ഹൃദയം വെമ്പുന്നുണ്ടോ? അതുണ്ടാകുവാനായിട്ട് അതിനായി ദൈവം തുണയ്ക്കണം, അതിനായി ദൈവം സഹായം. ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും ദൈവസന്നിധി എഴുന്നേറ്റ് നിന്നോ ഒരു പാട്ട്. നിന്റെ ഹൃദയം വെമ്പണം, ക്രിസ്തുവിൽ ഞാൻ എൻ്റെ നാട്ടിലേക്ക്, എന്റെ അപ്പന്റെ അടുക്കലെ യാത്ര. ഈ യാത്രയില് പലരും നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ ദുരുപദേശമാണ്, നിങ്ങൾ കൊള്ളൂല, നിങ്ങൾ വീണുപോയി എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പൊ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, കർത്താവ് പറഞ്ഞു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട. കണ്ടോ, പലരും വിട്ടുപോകുമ്പോ ഇതാണോ ശരി, ഇതാണോ ശരി, നോ പ്രോബ്ലം, ഇതിൽ കുറച്ച് പേരേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ച പലരും ഉണ്ടല്ലോ, അതിൽ എത്ര IAS കാരുണ്ട്, എത്ര കളക്ടേഴ്സ് ഉണ്ട്? ഇല്ല അല്ലെ? ഉണ്ടെങ്കിൽ തന്നെ റെയർ അല്ലേ? അപ്പോ ചെറിയൊരു കൂട്ടമാണ് IAS അല്ല, KAS, കിങ്ഡം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരത്തുള്ളൂ. അതിന്റെ ഒരു വിളി നിങ്ങൾക്ക് കിട്ടി. ജയിക്കണമെന്നുള്ള കാര്യം നിങ്ങളുടെ കടമ, ജയിക്കണമെന്നുള്ള കാര്യം നിങ്ങളുടെ കടമ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം എത്ര പേര് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയാലാണ്, IAS പരീക്ഷ എഴുതിയാലാണ് അതിൽ ചിലര് ജയിക്കണം, അല്ലെ? ദൈവത്തിന്റെ വചനം പറഞ്ഞു, ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായി, അവർ എന്നേക്കും രാജാക്കൾ. അതുകൊണ്ട് ക്രിസ്തുവിൽ നമുക്ക് നമ്മുടെ അപ്പന്റെ അടുക്കിലേക്ക് പോകുവാൻ, ചേർന്ന് വിശ്വാസത്തോടുകൂടെ ഈ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. നമുക്ക് ആ പാട്ടിന്റെ ഈരടികളിലൂടെ ഹൃദയം ക്രിസ്തുവിൽ ദൈവത്തോട് ഒന്നായി ചേർന്ന് പാടി ദൈവത്തെ മഹത്വം. Father, thank you, give you glory.
ആത്മാവിലുള്ള കൂട്ടായ്മയിൽ കാത്തിരിക്കുന്ന എന്നപ്പനോട് ലോകം വെറുത്തു ഞാൻ യാത്രയാണേ.
വെറുത്തു ഞാൻ യാത്രയാണേ. കാത്തിരിക്കുന്ന എന്നപ്പനോട് ലോകം വെറുത്തു ഞാൻ യാത്രയാണേ. ലോകം വെറുത്തു ഞാൻ യാത്രയാണേ. ലോകം വെറുത്തു ഞാൻ യാത്രയാണേ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഗ്ലോറി. അപ്പൊ ലോകം വെറുത്ത് നമ്മൾ യാത്രയാവുകയാണ്. എന്തിനു വേണ്ടിയാണ്? പ്രാർത്ഥനയോടെ ദിവസം ഇരുന്നാട്ടെ. ഹല്ലേലൂയ. ലോകം വെറുത്ത് നാം യാത്രയാവുകയാണ്. എന്തിനു വേണ്ടി യാത്രയായി തീരുന്നേ? ഇതാ നിങ്ങൾക്ക് സ്ക്രീനില് ഒരു സന്ദേശം ഞാൻ കാണിക്കാം. എന്തിനു വേണ്ടി യാത്രയാണെന്നറിയാമോ? ഓ ഫാദർ, വി താങ്ക് യു. ദൈവത്തിന്റെ കുടുംബമായി തീരാനുള്ള യാത്ര. കാരണം മനുഷ്യരെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് ക്രിസ്തുവിലൂടെയുള്ള ദൈവ കുടുംബം. ആ ദൈവ കുടുംബത്തിന്റെ പേരാണ് ദൈവരാജ്യം. ഇതിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇതാണ് ഏശയ്യാ 53:10 നാം കേട്ടില്ലേ? തബ്വഹ വംശ ദേഖ്നെ പായേഗാ. ദൈവത്തിന് ക്രിസ്തുവിലൂടെ തന്റെ വംശത്തെ കാണണം. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ഹല്ലേലൂയ. അങ്ങനെ ഈ മനുഷ്യരും ദൈവവുമായിട്ട് ക്രിസ്തുവിലൂടെ ഒന്നായിത്തീരും. ഇതൊരു വെർട്ടിക്കൽ റിലേഷൻഷിപ്പാണ്. സ്വർഗീയ പിതാവ് തല, ക്രിസ്തു ശരീരം, നമ്മൾ ഓരോരുത്തരും ആ ശരീരത്തിലെ അവയവങ്ങൾ. തുടർന്ന് സ്വർഗീയ പിതാവിൽ നിന്നുള്ള ദൈവാത്മാവിന്റെ നദി, ജീവജല നദി നമ്മളെല്ലാവരിലൂടെയും സ്വർഗീയ പിതാവിൽ നിന്ന് ആരംഭിച്ച് ക്രിസ്തുവിലും ക്രിസ്തുവിൽ നിന്ന് നമ്മിലേക്കും വ്യാപരിച്ച് നമ്മളെ അത് ഭൂമിയിലേക്ക് നമ്മളിലൂടെ വരും. ഇതാണ് മുന്തിരിവള്ളിയും ശാഖകളും എന്ന ഉപമയിലൂടെ യോഹന്നാൻ 15 നമുക്ക് കാണാം. ഉപമയിലൂടെ കർത്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ പിതാവ് തോട്ടക്കാരനാണ്, ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ ശാഖകൾ. ഒരു ത്രിയേക പ്രവർത്തനം നമുക്ക് അവിടെ കാണാം. പിതാവ് കൊടുത്താലേ മുന്തിരിവള്ളിക്ക് വെള്ളം കിട്ടും, വളം കിട്ടും. പിതാവ് ഒഴിച്ചു കൊടുക്കും. മുന്തിരിവള്ളിയിൽ പറ്റുന്നാലേ ശാഖകളാവുന്ന നമുക്ക് പിതാവ് മുന്തിരിവള്ളിക്ക് കൊടുക്കുന്ന വെള്ളം നമുക്ക് കിട്ടും. എല്ലാം ഒരു റിലേഷൻഷിപ്പ്. ഇത് നമ്മൾ തിരിച്ചറിയും. അപ്പോ മനുഷ്യരെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് ദൈവത്തിന്റെ വംശം, ദൈവത്തിന്റെ കുടുംബം. ദൈവം തന്റെ വംശം കാണാൻ. ഇന്ന് സ്ക്രീനിൽ നിങ്ങളിപ്പോ എന്താ കാണുന്നത്? ഒരു ജീവിയെ കണ്ടോ? ഈ ജീവിയെ നിങ്ങൾ ഇതിനു കണ്ടിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ടല്ലേ? എവിടെ പോയപ്പോഴാണ്? സൂവിൽ പോയപ്പോ കണ്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഇത് ഏത് ജീവിയുടെ കുടുംബമാ? ഏത് ജീവിയുടെ വംശമാ? സിംഹത്തിന്റെ വംശമാണ് അല്ലെ? സിംഹവും കുഞ്ഞുങ്ങളും എല്ലാം ഒരു കാറ്റഗറി ആണല്ലോ. ഇനി അടുത്തത്, ഇത് ഏത് ജീവിയുടെ വംശമാണ്? പക്ഷിയുടെ വംശമാണ് അല്ലെ? ഇനി വേറൊന്ന് കാണാം. ഇത് ഏത് ജീവിയുടെ വംശമാണെന്ന് നോക്കി. ഇത് ഏതിന്റെ വംശമാ? മീൻ, ഫിഷിന്റെ വംശമാണ് അല്ലെ? ഈ അടുത്തതോ? ഇത് ഏതിന്റെ വംശമാ? മനുഷ്യന്റെ വംശമാണ് അല്ലെ? അപ്പൊ ഇവർക്ക് എല്ലാവർക്കും വംശമുണ്ട്. പക്ഷെ ദൈവത്തിന് മാത്രം വംശമില്ല. തനിക്ക് ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ, ക്രിസ്തു. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹമാണ് തനിക്ക് ക്രിസ്തുവിലൂടെ തന്റെ വംശത്തെ കാണണം. അതാണ് ഏശയ്യാ 53:10. താബൂഹ് അപ്നാ വംശ ദേഖ്നെ പായേ.
ദൈവത്തിന് തന്റെ വംശത്തെ കാണും. ക്രിസ്തുവിലൂടെ തന്റെ സന്തതി പരമ്പരയെ കാണും. അതാണ് നിങ്ങൾക്ക് ഇനി അടുത്ത കാണാൻ പോകുന്ന ചിത്രം. ഇതാ സ്വകീയ പിതാവ് ഗോഡ് എന്ന് എഴുതി നിങ്ങൾക്ക് കാണാൻ ചിത്രത്തിൽ. അപ്പോ തന്നെ തന്റെ ഏകജാതനായ മകൻ ക്രിസ്തു. തനിക്ക് ഏകജാതന ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഈ മകനെയാണ് കാൽവരി ക്രൂശിൽ വിതച്ചിട്ട് തകർത്തിട്ട് മക്കളെ കാണുന്നത്. ആരെപ്പോലെ ഇരിക്കണം മക്കളെ വേണം? സ്വർഗീയ പിതാവിനെ, ക്രിസ്തുവെ പോലെ ഇരിക്കണം മക്കളെ വേണം. അങ്ങനെ യേശുവിനെ കാൽവരി ക്രൂശിൽ വിതച്ചിട്ട് തകർത്തിട്ട് ഇതാ നോക്കോട്ടോ, സ്ക്രീനിലേക്ക് നോക്കോട്ടോ, പെട്ടെന്നൊരു മാറ്റം വരുന്നത് കണ്ടോട്ടോ. കണ്ടോ? നിറച്ചു മക്കളാണ്. ക്രിസ്തുവിൽ ദൈവത്തിന്റെ മക്കളാ. ക്രിസ്തുവെ പോലെയുള്ള നിറയെ മക്കൾ. ഇത് ഏത് വംശമാ? ഇത് ദൈവത്തിന്റെ വംശമാണ്, ദൈവത്തിന്റെ ജനറേഷൻ. ഇതാണ് ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ആഗ്രഹം. മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. ഇതിലേക്കാണ് മകനെ മകളെ നിന്നെയും എന്നെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഇതാ ഇതൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇരുന്നത് തിരിച്ചിട്ടു എങ്ങനെയുണ്ട്? ഒരു കൂടാരമായി കണ്ടില്ലേ? സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഒരു കൂടാരം പോലെ കണ്ടു. ഏറ്റവും മുകളിൽ സ്വർഗീയ പിതാവ്, കാരണഭൂതൻ, തൊട്ട് താഴെ ക്രിസ്തു മുഖാന്തരം, താഴേക്ക് ക്രിസ്തുവിനാൽ നേടപ്പെട്ട അനേക ക്രിസ്ത്യാനിരൂപരായ മക്കൾ. ഒരു ഫണല് പോലെ, ഒരു കൂടാരം പോലെയല്ലേ ബൈബിൾ അവസാനിക്കുന്നത്? എങ്ങനെയാണ്? ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. മനസ്സിലായോ? ഈ ഒരു രൂപത്തിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവം തലയായി, ക്രിസ്തു ശരീരമായി. നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ തല, നമ്മുടെ ശരീരം, ആ ശരീരത്തിലെ അവയവങ്ങൾ, എല്ലാ അവയവങ്ങളോടും തല ഇടപെടുന്നു. എല്ലാ അവയവങ്ങളോടും. ഇതേപോലെ സ്വർഗത്തിലെ ദൈവം നമ്മളെ കൂടാരമാക്കുക. നമ്മുടെ തല നമ്മളെ കൂടാരമാക്കിയിരിക്കുന്നത് പോലെ സ്വർഗത്തിൽ നമ്മളെ കൂടാരമാക്കുക. ഈ ഒരു സിസ്റ്റത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയാണ് പ്രിയ സഹോദര സഹോദരി. ഇന്ന് ഭൂമിയിൽ താൽക്കാലികമായി കാണുന്ന എല്ലാ നമ്മുടെ വിഷയത്തിന്റെ പേര് പരിഹാരം ദൈവമായി ചെയ്യും. ഈ ഒരു യാത്രയിലായിരിക്കണം. ഇതാ കർത്താവ് യേശു പറഞ്ഞ മുമ്പേ ദൈവരാജ്യം അന്വേഷിക്കുക. അതോട് കൂടെ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും, ഇത് നിന്നെ തേടി. നിങ്ങളോട് സംസാരിക്കുന്ന ഞാന് പ്രിയ സഹോദരങ്ങളെ, ഇതാ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരു ദരിദ്ര വീട്ടില് അമ്മയുടെ താലിമാല പണയം വെച്ച് പഠിക്കാൻ അയച്ച, സ്വഭാവത്തിലും മറ്റെല്ലാത്തിലും തിന്മ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഒരു ഹിന്ദു സഹോദരനിലൂടെ യേശു ക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ, തുടർന്ന് സ്വർഗീയ പിതാവ് വിശുദ്ധ ബൈബിളിലെ യേശു പ്രസംഗിച്ച സുവിശേഷമായ ദൈവരാജ്യത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഇത് എന്റെ ജീവിതത്തെ മാറ്റി. എനിക്ക് ബൈബിളിലെ വചനത്തെ കുറിച്ചൊന്നും അറിയില്ല. എന്നാൽ ദൈവം ഡേ ബൈ ഡേ അത് പഠിപ്പിക്കാൻ തുടങ്ങി. എന്റെ ജീവിത അവസ്ഥകൾ ആത്മീകമായും മാറി, ഭൗതികമായും. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി നടന്ന ഒരവസ്ഥയായിരുന്നു അതിനു മുമ്പ്. എന്നാൽ ഇന്ന് കൈനീട്ടി നടക്കാതെ
കർത്താവ് പറഞ്ഞു, നീ കടം വാങ്ങുകയില്ല, കടം കൊടുക്കുന്നവനാണ്. ഈ ഒരു തലത്തിലേക്ക് മാറ്റപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. എന്റെ പ്രിയ മക്കളെ, നിങ്ങൾ ഏത് അവസ്ഥയിൽ വന്നാൽ നിങ്ങളെ മാറ്റുവാൻ ഈ ഒരു ഒറ്റ വചനം മതി. മുമ്പേ ദൈവരാജ്യം അന്വേഷിച്ചു, അതോടുകൂടെ നിന്റെ ജീവിതത്തിലെ ആവശ്യങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കും. ഒറ്റ കാര്യം നീ ചെയ്യാമോ? ഒറ്റ കാര്യമുള്ളൂ, നിന്റെ ഓണർഷിപ്പ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കുഞ്ഞെ, നീയാണ് നിന്റെ ജീവിതത്തിന്റെ ഓണർ. ഇപ്പോ അത് ഇലീഗലാണ്. നീയല്ല നിന്റെ ജീവിതത്തിന്റെ ഓണർ. ഒരുപക്ഷെ നിന്റെ സ്കൂട്ടർ നിന്റേതാണെന്ന് പറയും, നിന്റെ കാറ് നിന്റേതാണെന്ന്. ശരിയായിരിക്കും. നിങ്ങൾ ചോദിക്കാൻ പറയാം, ഞാൻ ഇന്ന ദിവസം കമ്പനി ഇത് വാങ്ങിച്ചതാ, നിങ്ങളുടേതാ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങളെ എന്നാ നിങ്ങൾ വാങ്ങിച്ചത്? നിങ്ങളുടെ ശരീരത്തിൽ 1 ഗ്രാം മാംസമെങ്കിലും സ്വന്തമായിട്ടുണ്ടോ? അല്ല, ശരീരത്തിൽ ഒരു രോമമെങ്കിലും സ്വന്തമായിട്ടുണ്ട്. നമ്മളുടേതല്ലല്ലോ. നമുക്കൊരു ഓണറുണ്ട്. ആ ഉടമസ്ഥന് ഒന്ന് തിരിച്ചു കൊടുക്കാമോ? കള്ള ടാക്സി ഓടുന്നത് പോലെ നിങ്ങൾക്കൊരു കാറുണ്ട്. നിങ്ങൾ ആ കാറ് ഒരു ഡ്രൈവർക്ക് കൊടുത്തു. വൈകിട്ടാകുമ്പോ ഓടിയ തുകയും കൊണ്ട് എന്റെ തരണം, വണ്ടി ഇവിടെ വീട്ടിലിടണം. നിങ്ങൾ ആ വണ്ടി ആ ഡ്രൈവർക്ക് കൊടുത്ത നാൾ മുതൽ ഡ്രൈവർ ആ വണ്ടി കൊണ്ട് ഒറ്റ പോകും. പിന്നെ കാണാനില്ല. ഇതേപോലെയല്ലേ നമ്മള്? ദൈവം നമുക്കൊരു ജീവിതം ഭൂമിയിൽ തന്നു. നമ്മൾ ആ ജീവിതം കൊണ്ടൊരു ഒറ്റ ഓട്ടം ഓടി. തിരികെ ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കുക. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോ, 4-5 വർഷം കഴിഞ്ഞപ്പോ വണ്ടിയുടെ ചില പാർട്സുകൾ കംപ്ലൈന്റ് ആയി. അപ്പോഴാണ് മുതലാളിയെ കുറിച്ച് ഓർക്കുന്നത്. അപ്പൊ ഓടി വന്നു, മുതലാളി നല്ലവൻ, മുതലാളി വലിയവൻ എന്ന് പറഞ്ഞു. ഇതേപോലെ കുറെ നാൾ കഴിഞ്ഞപ്പോ ശരീരത്തിന് അവിടെ ഒരു കേട് വന്നു, ഇവിടെ ഒരു കേട് വന്നു, ഒരു നടുവേദന വന്നു, ഒരു മുട്ടുവേദന വന്നു, ഒരു കിഡ്നി പ്രശ്നം വന്നു. ഉടനെ ദൈവത്തിന്റെ അടുക്കിലേക്ക് ദൈവം നല്ലവൻ എന്ന് പറഞ്ഞു വന്നു. ഇതാണോ നമ്മുടെ ഭക്തി? പകരം ആ കാറ് ആ മുതലാളിയുടേതായി ഉപയോഗിക്കുന്നത് പോലെ നമ്മളെ ദൈവത്തിന് തിരിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെതായി ഉപയോഗിക്കാൻ തിരിച്ചു കൊടുക്കുക. നമ്മുടെ ഓണർഷിപ്പ് ദൈവത്തിങ്കിലേക്ക് കൈമാറുക. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇനിയും നീ നിന്റേതായി ജീവിക്കാതെ നീ എന്റേതായി, ദൈവത്തിൻ്റെതായി ജീവിക്കുക. തയ്യാറാണോ? ഇതാണ് ദൈവരാജ്യ ജീവിതം നടക്കുന്നത്. നീ എന്ത് തിന്നു, എന്ത് കുടിക്കും, എന്ത് ധരിക്കുമെന്ന് വ്യാകുലപ്പെടേണ്ട. മുമ്പേ ദൈവരാജ്യം അന്വേഷിച്ചതിന് ഇത് ചേർത്ത് നൽകപ്പെടുമെന്ന് പറയുന്ന അർത്ഥം, നിന്റെ ഓണർഷിപ്പ് നീ ആദ്യം മാറ്റിക്കൊടുക്ക്. നീ വീണുപോയ കുഴി ഏശ 53:6 പറയുകയാണ്. നീ ഏത് കുഴിയിലേക്കാ വീണുപോയെന്നറിയോ? നീ വീണുപോയ തെറ്റ്, ആ പാപം എന്താണെന്നറിയോ? ഓരോരുത്തരും താൻ്റെ സ്വയത്തിലേക്ക് വീണുപോയി. നീയായി നിന്റെ ജീവിതത്തിന്റെ ഓണർ. അതാണ് തെറ്റ്. അതാണ് ഈ ഭൂമിയിൽ, ഇത് ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും അവരാണ് അവരുടെ ജീവിതത്തിന്റെ ഓണർ. അതാണ് തെറ്റ്. കള്ളുകൂടി, വീടിവലി, മറ്റുള്ള തെറ്റുകളൊക്കെ ആ തെറ്റിൽ നിന്ന് വന്നതാണ്. പ്രധാന തെറ്റെന്ന് പറയുന്നത് അവൻ ദൈവത്തിന്റെ പ്രോപ്പർട്ടിയെ എടുത്തുകൊണ്ട് ഓടി. എന്നിട്ട് പറഞ്ഞു, എന്റെ ജീവിതം. യേശു തിരിച്ചു പറയാ, നീ നിന്റെ ജീവിതം എനിക്കിതാ.
എങ്കിൽ കാൽവരിയിൽ ഞാൻ നേടിയ ജീവിതം നിനക്ക് തിരിച്ചു തരാം. യേശയ്യാ 53:6 വായിച്ചു. എന്താണ് നമ്മുടെ യഥാർത്ഥ തെറ്റ്? എന്താണ് നമ്മുടെ യഥാർത്ഥ തെറ്റ്? ഒരു തിരിച്ചറിയുക, എന്നിട്ട് അതിൽ നിന്ന് മടങ്ങി വന്നാൽ. 53:6. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, നാം ഓരോരുത്തരും താന്തവന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. ദൈവത്തിന്റെ വചനം പറയാണ്, നാം എല്ലാവരും എന്താ തെറ്റുപറ്റിയേ? ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. ഏതാ തെറ്റ്? നാം ഓരോരുത്തരും താന്റെ വഴിക്ക്, നമ്മുടെ സ്വന്തം വഴിക്ക് തിരിഞ്ഞു. അതാണ് തെറ്റ്. നമ്മുടെ സ്വയത്തിലേക്ക് നാം തിരിഞ്ഞു. അതാ തെറ്റ്. നാം ഓരോരുത്തര് താന്റെ വഴിക്ക് തിരിഞ്ഞു പോയി. ഇതാ മനുഷ്യന്റെ തെറ്റ്. കള്ളുകുടിയും വെടിവലിയും മറ്റു തെറ്റുകളൊക്കെ പിന്നെ അതിൽ നിന്ന് വന്ന തെറ്റുകളാണ്. പ്രധാന തെറ്റ്, നാം നമ്മുടെ സ്വന്തം വഴിക്ക് പോയി. ഓണർഷിപ്പ് മാറാൻ തയ്യാറാണ്. ആ ഓണർഷിപ്പ് ദൈവത്തിലേക്ക് കൊടുക്കാൻ തയ്യാറാണ്. ദൈവത്തിലേക്ക് കൊടുക്കാൻ തയ്യാറാണ് എങ്കിൽ ഒരു കാര്യം നടക്കും. നിന്റെ ജീവിതത്തിലെ സകലതും ദൈവം നോക്കണം. നിങ്ങള് ഷോറൂമിൽ പോയി ഒരു സ്കൂട്ടറോ കാറോ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ? ആരെങ്കിലും വാങ്ങിച്ചിട്ടുള്ളവരാണെന്ന് കൈപൊക്കിയേ. ഷോറൂമിൽ പോയി സ്കൂട്ടറോ അല്ലെങ്കിൽ സ്കൂട്ടറോ കാറോ വല്ലോ ഉള്ളവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിയേ. പ്രൈസ് ഗോഡ്. ശ്രദ്ധിച്ചേ, ഇനി നിങ്ങൾ അത് വണ്ടി വാങ്ങിച്ചപ്പോ അതിൽ കുറച്ച് പെട്രോൾ ഉണ്ടായിരുന്നില്ലേ? പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് ആരാ അടിച്ചിട്ടിരുന്നേ? കമ്പനി അടിച്ചിട്ടിരുന്നതല്ലേ? എന്നാൽ നിങ്ങൾ ആ വണ്ടി വാങ്ങി പുറത്തേക്ക് ഇറക്കി, പിന്നെ കമ്പനി പെട്രോൾ അടിക്കാൻ വന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങളാണ് അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ. കാരണം ഇപ്പൊ വണ്ടി നിങ്ങളുടെയാ. കമ്പനിയുടേതായിരുന്നപ്പോ കമ്പനി പെട്രോൾ അടിക്കും, നിങ്ങളുടേതായപ്പോ നിങ്ങൾ പെട്രോൾ അടിക്കണം. എന്റെ പ്രിയ മകനെ, പ്രിയ മകളെ, നീയും ഞാനും എന്ത് നമ്മുടേതായോ അന്ന് ദൈവം പറഞ്ഞു, ഇനി നീ നിന്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് ഭക്ഷിച്ചോളാം. അതിനു മുമ്പ് ഏദനിൽ മുഴുവൻ ദൈവത്തോടു കൂടെ ജീവിച്ച ജീവിതത്തിൽ മുഴുവൻ ദൈവം ഒരുക്കി നമ്മളോട് പറഞ്ഞു, സൗജന്യമായി എല്ലാം കഴിച്ചു. അന്ന് നമ്മൾ ആരുടേതായിരുന്നു? നമ്മൾ ദൈവത്തിൻ്റെതായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ആരുടേതാ? ഇന്ന് നമ്മൾ നമ്മുടേതായ നമ്മൾ ഉണ്ടാക്കണം. നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെതായ നമുക്ക് വേണ്ടി ദൈവം കരുതി. മോനെ, മോളെ, നിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാൻ മനസ്സ്, നിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാൻ മനസ്സ്. ദൈവസ്ഥനിൽ എഴുന്നേറ്റാൽ, ദൈവസന്നിധിയിൽ എല്ലാവരും ദൈവസ്ഥനിൽ എഴുന്നേറ്റാൽ, എല്ലാ കണ്ണുകളും അടച്ച് ഒരു നിമിഷം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചു. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു. ഞാൻ എന്റേതായിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഞാൻ കരുതും. ഞാൻ ദൈവത്തിൻ്റെതായിരിക്കും, എനിക്ക് വേണ്ടി ദൈവം കരുതും. ആദം ഹവ്വ ദമ്പതികൾ ഏദനിൽ ദൈവത്തിൻ്റെതായിരുന്നപ്പോൾ അവർക്ക് വേണ്ട എല്ലാം ദൈവം കരുതും. അവർക്ക് വേണ്ട വാസം, പാർപ്പിടം ഏദൻ, അവർക്ക് വേണ്ട ഭക്ഷണം ഏദൻ, അവർക്ക് വേണ്ട വസ്ത്രം തേജസ്സാണ്.
എന്നാൽ അവർ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടപ്പോൾ അവരുടെ വസ്ത്രം, തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. ഏദനിലെ അവരുടെ പാർപ്പിടം, അക്കോമഡേഷൻ നഷ്ടപ്പെട്ടു. ഏദനിലെ അവരുടെ ഫുഡ്, ഭക്ഷണം നഷ്ടപ്പെട്ടു. ഇനിയെല്ലാം അവരുണ്ടാകും. അത്യല കൂട്ടിത്തുന്നി വസ്ത്രമുണ്ടാകും. നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് ഭക്ഷണം, സ്വന്തമായി പാർപ്പിടം. കാരണം അവരെല്ലാം താന്താന്റെ വഴിയിലേക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തു. പ്രിയമകനെ, പ്രിയമകളെ, ഒറിജിനൽ ഓണറുടെ അടുക്കലേ നിന്റെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തു. അപ്പാ, ഇനി ഞാൻ ഇന്നു മുതൽ എന്റേതല്ല, അങ്ങയുടേതാണ്. ഞാൻ നിങ്ങൾ കേട്ടോ, ദൈവങ്ങൾ എന്ന് പറയുന്നവർ ആകാശത്തിലും ഭൂമിയിലും ധാരാളമുണ്ട്. എന്നാൽ പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. നാം ആ ദൈവത്തിനായി ജീവിക്കേണ്ടതുമാണ്. തയ്യാറുണ്ടോ മകനെ? ആ ദൈവത്തിന് വേണ്ടി ജീവിച്ച് മാതൃക കാണിച്ച ക്രിസ്തുവെ പോലെ ആ ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ, ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ നാം തയ്യാറാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ നാം തയ്യാറാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്താൽ നാം ഇങ്ങനെ പറയും, ക്രിസ്തുവെ പോലെ എനിക്ക് സ്വയമേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. എന്റെ പിതാവ് ചെയ്ത് കാണുന്നതല്ല, എനിക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. എന്റെ പിതാവ് പറയുന്നതല്ല, എനിക്കൊന്നും പറയുവാൻ. ഹൃദയത്തിലൊരു തീരുമാനമെടുക്കാം. ഇതാ എന്റെ ഓണർഷിപ്പ്, ഞാൻ ചേഞ്ച് ചെയ്യും. അപ്പാ, ഞാൻ അങ്ങയുടേതാ. എന്റെ ശരീരത്തിൽ 1 ഗ്രാം മാംസം പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു രോമം പോലും എന്റേതല്ല, എല്ലാം അങ്ങയുടേതാ. എന്റെ ആത്മാവും ദേഹവും എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാ. എന്നെ സമ്പൂർണമായി എന്നെ അങ്ങയുടെ കരങ്ങളിൽ. ആള് മാറിയവനാ എന്നെ മാറ്റണം. ഒരു പുറംതലത്തിലുള്ള ഒരു സമർപ്പണം മാത്രമായി ഇത് അവസാനിക്കാതെ എന്നെ 100% അങ്ങയുടേതാക്കി മാറ്റുന്ന ഒരു സമർപ്പണമായി മാറ്റുവാൻ എന്നെ അങ്ങ് സഹായിക്കും. എന്നെ കാണുന്നതിന് ക്രിസ്തുവെ കാണുവാൻ, ക്രിസ്തുവെ കാണുന്നതിന് സ്വർഗീയ പിതാവിനെ കാണുവാൻ, സ്വർഗം എന്നിലൂടെ ഭൂമിയിൽ ഇറങ്ങുവാൻ ഇതാ എന്നെ അങ്ങ് സ്വീകരിക്കണം. എന്റെ സകല വിഷയങ്ങളും എന്റെ സകല പ്രശ്നങ്ങളും അതോടുകൂടെ അങ്ങയുടേതായി തീരുന്നതാകി. എന്റെ സ്വന്തമായ വാഹനത്തിന് ഞാൻ പെട്രോൾ അടിക്കുന്നത് പോലെ ഞാൻ അങ്ങയുടേതായി തീരുമ്പോൾ എന്റെ ആവശ്യങ്ങളെല്ലാം അങ്ങയുടെ ആവശ്യങ്ങളായി തീരുന്നു. ഞാൻ അങ്ങേക്ക് സ്തോത്രം സമർപ്പിക്കുന്നു. എന്നെ ഞാൻ ആയതുപോലെ കാണുന്നവയെ എന്റെ അപ്പാ, എന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് സ്വീകരിക്കണം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ സൃഷ്ടിച്ച് ഞങ്ങളെ പരിപാലിച്ച് സൂക്ഷിക്കുന്ന അങ്ങയുടെ മഹാദയക്കായി സമർപ്പിക്കപ്പെട്ട ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് അങ്ങയുടെ നാമത്തിൽ ഒരു അനുഗ്രഹം. പ്രാർത്ഥനാലയത്തിലും ഓൺലൈനിലും ഒക്കെ ശ്രമിക്കുന്ന എല്ലാ മക്കളെ അങ്ങയുടെ കരങ്ങളിലും നല്ല നാഥ, ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെടാതെ എല്ലാവരും ക്രിസ്തുവിൽ അങ്ങയുടെ മാർവിൽ അണയുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരങ്ങളിലേക്ക് ഏൽപ്പിക്കും. അങ്ങയുടെ നാമത്തിൽ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കും. എന്താണ് ദൈവരാജ്യ സുവിശേഷം? അത് ദൈവത്തിന്റെ കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഒരു നിഴലാണ് ഭൂമിയിലെ കുടുംബം. ആ കുടുംബത്തിലേക്ക് ജയം പ്രാപിച്ചു അവകാശം പ്രാപിക്കുന്നവർക്ക് കിങ്ഡം അങ്ങ് കൊടുക്കുന്നത് അങ്ങ് പറഞ്ഞു തന്നതിനായി അവർ എന്നേക്ക് രാജാക്കന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്ന വിശുദ്ധ ബൈബിൾ ആ രാജ്യത്വ പദവിയിലേക്ക്, അങ്ങയുടെ പുത്രത്വ പദവിയിലേക്ക് ഞങ്ങൾ ഏവരെ എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങയുടെ നാമത്തിൽ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കുന്നു. നിത്യം അനുഗ്രഹമായി തീരുക അങ്ങ് സഹായിക്കണം. സർവമൗത്ത് ഞങ്ങൾ അങ്ങേക്ക് തരും. കൂടെ ഇരിക്കുന്ന കൃപയ്ക്കായി
യേശുവിൻ നാമത്തിൽ പിതാവേ. താങ്ക് യു അപ്പ, താങ്ക് യു അപ്പ, താങ്ക് യു ജീസസ്. ദൈവം നിങ്ങളെ അവരെ സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ മനോഹരമായ മന്ന സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകി. നന്ദി നിറഞ്ഞ ഹൃദയത്തോ, സ്നേഹമുള്ള ഹൃദയത്തോ അപ്പയോട് ചേർന്ന് നടക്കാൻ, ക്രിസ്തുവോട് ചേർന്ന് നടക്കാം. ദൈവം ഏവരെ സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. പ്രൈസ് അല്ലോ, പ്രൈസ് അല്ലോ, പ്രൈസ്.